ഹരേ കൃഷ്ണ. ഹാൻഡ് റൈസ് ചെയ്യുമോ ഒന്ന് മാതാജി? ശിവമന്ദജി ഹാൻഡ് റൈസ് ചെയ്യും. ശിവമന്ദജി ഹാൻഡ് ചെയ്യാമോ? ഹരേ കൃഷ്ണ. ശ്രീബാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. दंडवत प्रणाम माताजी. പ്രണാം. हरे कृष्णा. प्रणाम माताजी. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രണാമം പ്രണാമം. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. സ്ക്രീൻ കാണുന്നുണ്ടോ മാതാജി? എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? എല്ലാത്തിനും ആക്കി തരാം. കാണും. പ്ലീസ് അല്ലേ? ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് സുനില ശ്രീരാധ ദേവിദാസി. അപ്പോൾ 18 ദിവസം നിങ്ങളോടൊപ്പം ഞാനുണ്ടായിരിക്കും. നമുക്ക് പ്രാർത്ഥനയിലൂടെ തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാക്കയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोस्तुते. तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. അപ്പൊ 18 ദിവസത്തെ ഗീതാധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് വീഡിയോ ഓൺ ചെയ്യണം കേട്ടോ. ആർക്കൊക്കെ വീഡിയോ ഓൺ ചെയ്യാൻ സൗകര്യമുണ്ടോ എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിരിക്കുക. അപ്പോൾ ഇന്ന് തൊട്ട് നമുക്ക് 18 ദിവസത്തെ ഈ ഗീതാധ്യായനം തുടങ്ങാൻ പോവാണ്. അപ്പോൾ എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലെ, എന്താണ് ഈ 18 ദിവസത്തിലെ ഗീതാധ്യായനം എന്ന് അല്ലെ. അപ്പൊ ഈ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ എല്ലാവരും ഇസ്കോൻ കേട്ടിട്ടുണ്ടാവും അല്ലെ, ചിലരൊക്കെ അതിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇസ്കോൻ എന്ന് പറഞ്ഞാല് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്നാണ് പറയാ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. അപ്പൊ അതാണ്. അപ്പൊ നമ്മൾ എന്താ ഈ 18 ദിവസത്തിലെ ഗീത അധ്യയനം എന്ന് പറയുന്നത് എന്ന് വെച്ചാല്, ഭഗവത്ഗീത 18 അധ്യായങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. അപ്പൊ അതിൽ 18 അധ്യായങ്ങളും 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ദയവായി എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. അപ്പൊ ഈ 18 ദിവസത്തിൽ നമ്മൾ ഓരോ അധ്യായം വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ 700 ശ്ലോകങ്ങൾ നമുക്ക് മൊത്തത്തിൽ എടുക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു രൂപരേഖ മാത്രം, അതായത് ഇമ്പോർട്ടന്റ് ശ്ലോകങ്ങൾ മാത്രം നമ്മൾ കവർ ചെയ്ത് പോകും, കാരണം സമയപരിധി ഉള്ളത് കൊണ്ട് മാത്രം. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടന്റ് ശ്ലോകങ്ങളെല്ലാം കവർ ചെയ്ത് നമ്മൾ 18 ദിവസത്തിൽ 18 അധ്യായങ്ങൾ നമ്മൾ തീർക്കാൻ പോവാണ്. ഈ എന്താ പറയാ, ഇസ്കോൻ എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മൾ എന്താ പറയുക, ഈ സ്ത്രീകളെ നമ്മൾ ഇവിടെ മാതാജി എന്നും പിന്നെ പുരുഷന്മാരെ നമ്മളിവിടെ പ്രഭുജി എന്നാണ് ഇവിടെ സംബോധിക്കുന്നത്. എല്ലാവരെയും വിളിക്കുന്നത് നമ്മൾ അങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്. അപ്പോൾ ഭഗവത്ഗീത നമ്മൾ എന്തുകൊണ്ട് പഠിക്കണം അല്ലെ? എന്തുകൊണ്ട് ഭഗവത്ഗീത പഠിക്കണം? ഇപ്പൊ എത്രയോ പേരുടെ കയ്യിൽ ഭഗവത്ഗീത ഉണ്ടായിരിക്കാം,
കുറെ പേര് പഠിച്ചിട്ടും ഉണ്ടാവാം. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ വാണിയാണ്. സോങ് ഓഫ് ഗോഡ് എന്ന് പറയും. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വാണിയാണ്. ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവത്ഗീത. അപ്പൊ എന്തുകൊണ്ട് നമ്മളിത് ഭഗവത്ഗീത പഠിക്കണം എന്ന് വെച്ചാൽ, ഇതിന്റെ ഉള്ളിൽ ഭഗവത്ഗീതയിൽ എന്താണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? എല്ലാം ജ്ഞാനമാണ്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് നമ്മളത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ, അപ്പൊ എന്താണ്, നമ്മൾ ആ പ്രായോഗികമാക്കുമ്പോൾ മാത്രമാണ് അത് ജ്ഞാനം നമ്മൾ വിജ്ഞാനമാക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടാവും, കുറെ പേര് ഭഗവത്ഗീത വായിച്ചിട്ടുണ്ടാവും, ഒരുപാട് തവണ വായിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് എപ്പോ വരെ നമ്മളത് പ്രായോഗികമാക്കുന്നില്ലയോ അതുവരെ നമുക്കത് ആ ജ്ഞാനമായി തന്നെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കത് ശരിയായ രീതിയിൽ അത് ഉപയോഗിക്കപ്പെടണമെങ്കിൽ നമ്മൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നിത്യേന നമ്മുടെ ജീവിതത്തിൽ അതിനെ നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഭഗവത്ഗീത യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഭഗവത്ഗീത പഠിക്കണമല്ലേ? അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ എല്ലാവരും എന്തിന്റെ പുറകെയാണ് ഓടുന്നത്? എല്ലാവർക്കും എന്താണ് വേണ്ടത്? ആനന്ദം, അല്ലെ? ഹാപ്പിനെസ് വേണം, എല്ലാവർക്കും സന്തോഷം വേണം. അപ്പൊ നമ്മൾ ഈ എന്താ പറയാ, നിരന്തരം അതിന്റെ പുറകെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നമ്മളിപ്പോ പഠിച്ചാലും, നമ്മളൊരു ജോലി നേടിയാലും, നമ്മളൊരു വീട് വെച്ചാലും നമുക്ക് എന്താണ്, നമുക്ക് ആനന്ദം വേണം. പക്ഷെ ഈ ആനന്ദം എങ്ങനെയാണ്? അത് ശാശ്വതമായിട്ട് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. കാരണം എന്താന്ന് വെച്ചാല് നമുക്കിവിടെ ഈ സുഖമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ ഇത് ചഞ്ചലമാണ്. അത് സ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥയല്ല. അത് ശാശ്വതമായി നമുക്ക് ഒരാൾക്കും കിട്ടുകയില്ല. അത് ഇങ്ങനെ ചഞ്ചലമായി മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥകളാണ് ഈ സുഖമായാലും ദുഃഖമായാലും. പക്ഷേ ഈ എപ്പോഴും നമുക്ക് ആനന്ദം, അതായത് നിരന്തരം നമുക്ക് ശാശ്വതമായ ആനന്ദം വേണമെങ്കിൽ അത് എങ്ങനെ കിട്ടുക? ആനന്ദമയോ അഭ്യാസാത് എന്ന് പറയും. അതായത് നമ്മൾ ഭഗവാന്റെ അംശങ്ങളാണ്, നമ്മൾ ഓരോരുത്തരും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അംശങ്ങളാണ്. അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായി നമുക്ക് ആനന്ദം കിട്ടും. പക്ഷെ അത് ചെറിയ തോതിൽ എന്ന് മാത്രം. അത് ശാശ്വതമായി കിട്ടണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കണം എന്താണ് ഈ സുഖവും ദുഃഖവും. എന്താ, നമ്മൾ സുഖത്തിന്റെ പുറകെ എല്ലാവരും ഓടും, പക്ഷെ ആർക്കും ദുഃഖം വേണ്ട, അല്ലെ? നമ്മൾ ഓരോരുത്തരും സുഖത്തിന് മാത്രമാണ് പരിശ്രമിക്കുന്നത്. ദുഃഖത്തിന് ആരും നമ്മൾ പ്രത്യേകമായിട്ടൊന്നും പരിശ്രമിക്കാറില്ല. കാരണം നമുക്ക് ദുഃഖം വേണ്ട, അല്ലെ? ആരെങ്കിലും ചെയ്യാറുണ്ടോ? അപ്പോ ഭാഗവതത്തിലൊരു വാക്കുണ്ട്, അതായത് യഥാ ദുഃഖം അയത്നതഃ. അതായത് നമ്മളിപ്പോ പരിശ്രമിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് എങ്ങനെയാണോ ദുഃഖങ്ങൾ വരുന്നത് ജീവിതത്തില്, അതേപോലെ സുഖവും തനിയെ വരും. നമ്മുടെ മുജ്ജന്മ കർമ്മങ്ങൾ അനുസരിച്ച് നമുക്ക് സുഖമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ അത് തനിയെ നമുക്ക് കിട്ടും. നമുക്ക് പ്രത്യേകിച്ച് അതിനു വേണ്ടിയിട്ട് ഒരു പരിശ്രമവും നമുക്ക് നടത്തേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ സുഖവും ദുഃഖവും അല്ലാതെ ഒന്നുണ്ട്, അതെന്താണ്? അത് ധർമ്മമാണ്. എന്താണ് ധർമ്മം എന്ന് പറഞ്ഞാല്? ശരി എന്താ, തെറ്റെന്താ, ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, അതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. ഇതാണ് ധർമ്മം. അതായത് ആനന്ദമയോ എന്താ പറയാ, അഭ്യാസത്താണ് നമ്മൾ സ്വാഭാവികമായും ആനന്ദത്തിലുണ്ടാകും. പക്ഷെ നമുക്ക് അഥതോ ബ്രഹ്മ ജിജ്ഞാസ ഉണ്ടായിരിക്കണം. എന്താണ് അഥതോ ബ്രഹ്മ ജിജ്ഞാസ? ഇതൊരു വേദാന്ത സൂത്രമാണ്. എന്താ അതിൽ പറയുന്നത്? അതായത് നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ആരാണ്, എന്തുകൊണ്ട് ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു, ഞാൻ എന്തുകൊണ്ട് ഒരു സ്ത്രീയായി ജനിച്ചു, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഒരു പുരുഷനായി ജനിച്ചു, ഞാൻ എന്തുകൊണ്ട് ഈ വീട്ടിൽ ജനിച്ചു. നമുക്ക് ഓരോരുത്തർക്കും നമുക്കറിയാം, അല്ലെ? ഒരുപാട് നമ്മളിപ്പോ വിചാരിക്കാം ഞാൻ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ എങ്കിലും ഞാൻ ഒരുപാട് സങ്കടത്തിലാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും, വ്യാധികൾ ഉണ്ടായിരിക്കും, നമുക്ക് ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാവും, അല്ലെ? പല അവസ്ഥകളും ഉണ്ടാവും. അപ്പൊ നമുക്ക് ചിന്തിക്കാം, ഞാൻ ഈ ജന്മത്തിൽ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ എന്താണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലെ? ഇതിനൊക്കെ കാരണം എന്താണ്? അത് മുൻജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങളാണ്. അപ്പൊ അത് നമ്മൾ അനുഭവിക്കും. പക്ഷേ ഞാൻ ആരാണ്? മനുഷ്യനായി ഞാൻ ജനിച്ചു കഴിഞ്ഞാൽ എന്റെ ധർമ്മം എന്താണ്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ മരിക്കും മുന്നേ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ പോകും? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് വരണം. അപ്പോഴാണ് നമ്മളും ഈ പക്ഷി മൃഗാദികളും തമ്മിൽ നമുക്കൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മളെ പോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എന്തൊക്കെ കാണാം? നമുക്ക് ജലചരങ്ങളെ കാണാം, ഇഴജന്തുക്കളെ കാണാം, അല്ലെ? പക്ഷികളെ കാണാം, മൃഗങ്ങളെ കാണാം. അവരൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അവർക്കും നമുക്ക് എവിടെയാ വ്യത്യാസം ഉള്ളത്? അവരും എന്താ പറയാ, അവർക്കും നമുക്കും വ്യത്യാസം എന്ന് പറയുന്നത് ഈ ധർമ്മമാണ്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതും പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതും എന്താണ്? ഈ ധർമ്മമാണ്. അതായത് അവർക്ക് ബുദ്ധിശക്തി ഉണ്ടെങ്കിലും അവർക്ക് ചിന്തിക്കാനുള്ള കഴിവ് ഭഗവാൻ കൊടുത്തിട്ടില്ല. നമ്മുടെ അത്ര ഇല്ല. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ കൊടുത്തിട്ട് നമുക്ക് മൃഗങ്ങളെ ഇരുത്തിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഭഗവത്ഗീതയിൽ ഇങ്ങനെയാണ് ശ്രീകൃഷ്ണൻ പറയുന്നത് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അത് ഈ ബുദ്ധിശക്തി കൂടുതൽ ആർക്കാ ഭഗവാൻ കൊടുത്തിട്ടില്ല? അത് നമുക്കാണ്. അപ്പൊ അത് നമ്മൾ ശരിയായ രീതിയിൽ നമ്മളത് ഉപയോഗിക്കണം. ഈ ബുദ്ധിശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എന്തിനു വന്നു, എന്റെ മരിക്കും മുന്നേ എന്റെ എന്താണ് ഇവിടെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ നമ്മുടെ സംശയങ്ങൾക്കും നമ്മുടെ ഒരുപാട് ചോദ്യങ്ങൾക്കും ഉത്തരം എവിടെയുണ്ട്? ഭഗവത്ഗീതയിലുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഈ ആനന്ദം, ശാശ്വതമായ ആനന്ദം അത് എങ്ങനെയാ കിട്ടുക? അത് ഈ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ശാശ്വതമായ ആനന്ദത്തിലേക്ക് എത്താൻ കഴിയാന്ന് നമുക്ക് ഈ ഭഗവത്ഗീത 18 ദിവസത്തിൽ മനസ്സിലാക്കാൻ പറ്റും.
അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞപ്പോ എന്താ പറയാ പക്ഷി മൃഗാദികളും ഉണ്ട്, നമ്മളും ഉണ്ട്. അപ്പൊ നമുക്കും അവർക്കും എന്താണ് വ്യത്യാസം എന്ന് പറയുന്നത് ധർമ്മം. അല്ലാത്ത കാര്യങ്ങൾ എന്താന്ന് ഇപ്പോ നമ്മൾ പറഞ്ഞ ഒരു എന്താ ഹിതോപദേശ എന്ന ഒരു പുസ്തകത്തിൽ ഒരു ശ്ലോകം വരുന്നുണ്ട്. അതായത് ആഹാര നിദ്ര ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർ നരാണാം ധർമ്മോ ഹി തേഷാം അധികോ വിശേഷ ധർമ്മേണ ഹീന പശുഭിർ സമാന. എന്താണ് പറയുന്നത് ഇതിലെ? ആഹാര, നിദ്ര, ഭയ, മൈഥുനം. അതായത് ആഹാര, പക്ഷി മൃഗാദികൾ അവര് എന്താ പറയാ പക്ഷി മൃഗാദികളൊക്കെ ഭക്ഷണം കഴിക്കും, നമ്മളും ഭക്ഷണം കഴിക്കും. അവരെന്താ പറയാ അവര് പ്രത്യുൽപാദനം ചെയ്യും, നമ്മളും ചെയ്യും. അവർ ഉറങ്ങുന്നു, നമ്മളും ഉറങ്ങുന്നു. അവർ പ്രതിരോധിക്കുന്നു, നമ്മളും ചെയ്യുന്നു. ഈ 4 കാര്യങ്ങളും നമുക്കാവട്ടെ പക്ഷി മൃഗാദികൾക്കാവട്ടെ യാതൊരു വ്യത്യാസവും ഇല്ല, എല്ലാവരും ചെയ്യുന്നു. പക്ഷെ മനുഷ്യന്മാർ എന്താണ് ബുദ്ധിശക്തി കൂടുതൽ ഉള്ളത് കൊണ്ട് കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പൊ ഈ നമുക്കും അവർക്കും വ്യത്യാസം, അതായത് പെടുത്തുന്ന ഒരു കാര്യം എന്താണ്? അത് ഈ ധർമ്മമാണ്. അപ്പൊ ആ ധർമ്മം ചെയ്യുമ്പോൾ മാത്രമാണ് മനുഷ്യൻ ആ പക്ഷി മൃഗാദികളിൽ നിന്നും വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത്. അപ്പൊ ധർമ്മം നമ്മൾ അനുസരിക്കണം. അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഭഗവത്ഗീതയിലൂടെ നമുക്കത് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് നമുക്ക് ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിൽ വായിച്ചിരിക്കണം. വരും വായിച്ചാൽ മാത്രം പോരാ, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്താണ് ഇതിൽ പറയുന്നത്, ഭഗവാൻ എന്താണ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം. പിന്നെ ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ ഇവിടെ എന്താ കാണുന്നത്? ഭഗവത്ഗീത യഥാരൂപം കാണുന്നുണ്ടോ? ഈ പുസ്തകം കാണുന്നുണ്ടോ? ഇതാണ് ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഭഗവത്ഗീത യഥാരൂപം എഴുതിയ ആളാരാണ്? അതായത് എന്താ പറയാ നമ്മുടെ ഭഗവത്ഗീത യഥാരൂപം എഴുതിയത് ഇസ്കോന്റെ സംസ്ഥാപ ആചാര്യനായ ശ്രീമദ് ദിവ്യപൂജ്യശ്രീ ശ്രീമദേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭു. ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവരാണ് ഈ ഭഗവത്ഗീത യഥാരൂപം എഴുതിയ വ്യാഖ്യാതാവ്, ഗ്രന്ഥകർത്താവ് എന്ന് നമ്മൾ പറയും. അപ്പോ ഈ ഭഗവത്ഗീത എഴുതിയ ആള്, അവരെ കുറിച്ച് നമുക്കൊന്ന് കുറച്ച് മനസ്സിലാക്കാം. എന്താണ് അവരെ കുറിച്ച് ഒരു എന്താ പറയാ ബ്രീഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയാം. നമുക്കൊരു സംക്ഷിപ്തമായിട്ടുള്ള ഒരു കാര്യം നമുക്ക് അവരുടെ മനസ്സിലാക്കാം. അതായത് ഇവര് പ്രഭുപാദർ, അതായത് ശ്രീമദേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ, അവരുടെ ബാല്യകാലത്തിലെ പേര് അഭയ് ചരൺ ആയിരുന്നു. അവര് ജനിച്ചത് വെസ്റ്റ് ബംഗാൾ കൊൽക്കത്തയിലാണ്. 1896 ജനിച്ചത്. ഒരു കൊൽക്കത്തയിലാണ് വൈഷ്ണവ കുടുംബത്തിലാണ് ജനിച്ചത്. അച്ഛനായിരുന്നു ഗൗർ മോഹന്റെ, അമ്മ രജനി. അപ്പോ ജനിക്കുന്നതേ ഒരു വൈഷ്ണവ കുടുംബത്തിലായതുകൊണ്ട് തന്നെ അപ്പോ ഈ എന്താ പറയാ അഭയ് ചരണിന് ചെറുപ്പത്തിലെ ഭഗവാൻ കൃഷ്ണനോട് ഒരുപാട് അമിതമായ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോ അച്ഛനും അത് തന്നെ ആഗ്രഹമായിരുന്നു. എന്റെ മോൻ എന്താ പറയാ വളർന്ന് വലുതാവുമ്പോൾ അവൻ തികഞ്ഞ ഒരു കൃഷ്ണഭക്തനാകണം എന്നായിരുന്നു അച്ഛന്റെയും ആഗ്രഹം. അപ്പൊ ഈ എന്താ പറയാ പ്രഭുപാദർ, അതായത് ചെറുപ്പത്തിൽ അവരുടെ പേര് അഭയ് ചരൺ. ഈ അഭയ് ചരൺ സാധാരണ കുട്ടികളൊക്കെ എന്താണ് കളിക്കാനൊക്കെ അല്ലേ ഒരു താല്പര്യപ്പെടുക. പക്ഷേ ഈ അഭയ് ചരൺ അങ്ങനെയല്ലായിരുന്നു. ചെറുപ്പത്തിലെ ഭഗവാന്റെ കാര്യങ്ങളിലാണ് കൂടുതലും താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം, ഇവിടെ ഈ രഥോത്സവം കുട്ടികളൊക്കെ ചേർന്ന് ഇവിടെ രഥോത്സവം നടത്താണ്. അപ്പോ ഈ രഥോത്സവം എന്ന് പറഞ്ഞാൽ ജഗന്നാഥ് പുരി, ഒറീസയിലുണ്ട് ജഗന്നാഥ് പുരി എന്ന ക്ഷേത്രം. അവിടെ എന്താ പറയാ എല്ലാ വർഷം ജഗന്നാഥിന്റെ രഥോത്സവം ഉണ്ടായിരിക്കും. അത് വെസ്റ്റ് ബംഗാളിലും കൊൽക്കത്തയിലൊക്കെ നടക്കാറുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ ഈ കുഞ്ഞിന് തോന്നാണ് എനിക്കും അതുപോലെ ഒരു രഥോത്സവം നടത്തണം എന്ന് ചെറുപ്പത്തില്. അപ്പൊ അച്ഛൻ ആദ്യം അത് കാര്യമാക്കില്ല, എന്താ പറയാ തമാശയിലൂടെ പറയാണ് മോൻ എന്ന് വിചാരിച്ചു. പക്ഷെ മകൻ കാര്യമായിട്ടും അതിനെ ആഗ്രഹിക്കുമ്പോൾ അച്ഛൻ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. എന്താ പറയാ അഭയ് ചരണിന്റെ അച്ഛൻ. അങ്ങനെ ആ കുഞ്ഞ് ചെറുപ്പത്തിലെ രഥോത്സവം നടത്തി അയൽപ്പക്കത്തുള്ള എല്ലാ കുട്ടികളെയും വിളിച്ച് ഭഗവാന്റെ നാമസങ്കീർത്തനവും എല്ലാം പാടിക്കൊണ്ട് ചെറുപ്പത്തിലെ നമുക്ക് അറിയാൻ പറ്റും, കുട്ടികൾ ചെറുപ്പത്തിലെ ചെയ്യുമ്പോൾ അവര് വലുതാവുമ്പോഴും അത് തികഞ്ഞ അങ്ങനെ ഒരു കൃഷ്ണഭക്തനായി തീരാണ് അവര്. അന്ന് അവരുടെ എഡ്യൂക്കേഷൻ എല്ലാം കഴിഞ്ഞത് കൊൽക്കത്തയിൽ തന്നെ. അഭയ് ചരണിന്റെ എഡ്യൂക്കേഷൻ എല്ലാം കൊൽക്കത്തയിൽ കഴിഞ്ഞു. അന്ന് ആ സമയത്ത് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല. അന്ന് നമ്മൾ ബ്രിട്ടീഷേഴ്സിന്റെ അണ്ടറിലായിരുന്നു. അപ്പോൾ ഈ പ്രഭുപാദ്, അതായത് അഭയ് ചരൺ ഈ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ഗാന്ധിയുടെ അതിലൊക്കെ പങ്കെടുക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് അഭയ് ചരണിന്റെ ഒരു സുഹൃത്ത് പറയാണ് വന്നിട്ട് നമുക്ക് ഒരു ആചാര്യം വന്നിട്ടുണ്ട് ഇവിടെ, അപ്പൊ ആ ആചാര്യനെ നമുക്ക് കാണാൻ പോവാന്ന്. അപ്പൊ ആദ്യം ഇവര് വിസമ്മതിക്കും. പിന്നീട് ഈ എന്താ പറയുക സുഹൃത്തിന്റെ നിർബന്ധം മൂലം കാണാൻ പോവുകയാണ്. അപ്പൊ ഈ നടുവിൽ ചിത്രത്തിൽ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ ഇപ്പൊ ശ്രീമദേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ ഗുരു, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയാണ്. ഇവരാണ് അവരുടെ ഗുരു. അപ്പൊ ഇവരുടെ ആദ്യത്തെ കാഴ്ചയിൽ അത് ഇവര് കാണാൻ പോകുന്നത് 1922 കാണാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഗുരു ഇവരെ കാണുമ്പോൾ, അതായത് അഭയ് ചരൺ, അതായത് ഈ എന്താ പറയാ ശ്രീമദേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരെ കാണുമ്പോൾ തന്നെ പറയാണ്, നിങ്ങളൊക്കെ നല്ലതുപോലെ പഠിച്ച ആൾക്കാരല്ലേ, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പൊ എന്തുകൊണ്ട്
നമ്മുടെ ഈ വൈദിക വിദ്യാഭ്യാസം പിന്നെ കൃഷ്ണാവബോധം ലോകമെമ്പാടും പ്രചരിപ്പിച്ചൂടാ എന്ന് പറയാണ്. അതായത് പാശ്ചാത്യ നാടുകളിലേക്ക് എന്തുകൊണ്ട് പ്രചരിപ്പിച്ചുകൂടാ എന്നാണ് ഇവരോട് പറയുന്നത്. അപ്പൊ ആ കാര്യം പ്രഭുപാദർ വളരെ കാര്യമായിട്ടാണ് സ്വീകരിക്കുക. ആ ഒരു ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കണം എന്നാണ് ഈ എന്താ പറയാ പ്രഭുപാദരുടെ മനസ്സിൽ ഒരുപാട് അതങ്ങ് കൊണ്ടു. അപ്പൊ അതിനുള്ള പരിശ്രമമാണ് പിന്നീട് പ്രഭുപാദർ ചെയ്യുന്നത്. പിന്നീട് 40 വർഷത്തോളം പ്രഭുപാദർ അതിന്റെ പരിശ്രമത്തിലായിരുന്നു, ഗുരുവിന്റെ ആജ്ഞ പാലിക്കണം എന്ന്. അപ്പൊ അങ്ങനെ അവരിയ്ക്കുമ്പോ 40 വർഷത്തിന് ശേഷം, അതായത് 1965 അപ്പൊ ഏകദേശം പ്രഭുപാദരുടെ വയസ്സ് വന്ന് 70 അപ്പൊ നമുക്ക് ചിന്തിക്കാം, 70 വയസ്സിൽ നമ്മളൊക്കെ എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് നമ്മുടെ ശരീരം നമ്മുടെ കൂടെ നിൽക്കില്ല. പക്ഷെ ഇവിടെ പ്രഭുപാദർ അങ്ങനെയല്ല. പ്രഭുപാദർക്ക് ആ ഒരു ഗുരുവിന്റെ വാക്ക് പാലിക്കണം എന്നുള്ള ആ ഒരു അതിയായ ആ ഒരു ആഗ്രഹം മൂലം അവർ ഈ ചിത്രത്തിൽ കാണുന്ന ഈ കപ്പലാണ്, അതായത് ചരക്ക് കപ്പലാണിത്. അപ്പൊ നമുക്കറിയാം അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ആ കപ്പലിൽ യാത്ര ചെയ്യുന്നവർക്ക് ഉണ്ടായിരിക്കും. പക്ഷെ എങ്കിലും ആ മുതിർന്ന വയസ്സിലാണ് പ്രഭുപാദ് ഗുരുവിന്റെ ആ വാക്ക് നിർദ്ദേശം അനുസരിച്ച് ഈ ഒരു വലിയൊരു ദൗത്യം ഏറ്റെടുക്കുന്നത്. അതായത് പാശ്ചാത്യ നാടുകളിലേക്ക് പോയിട്ട് ആ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണം. കാരണം ഇസ്കോന്റെ ഒരു എന്താ പറയാ, ഇസ്കോൻ എന്ന ആ സംഘടനയുടെ ഒരു ലക്ഷ്യം പോലും ഇത് തന്നെയാണ്, എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണം എന്ന് മാത്രം. അപ്പോൾ ഈ ചരക്ക് കപ്പലിലൂടെയാണ് പ്രഭുപാദർ യാത്രയാവുന്നത്. അത് ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ വീസ സംഘടിപ്പിക്കാൻ പോലും ഒരുപാട് പ്രയത്നിച്ചാണ് പ്രഭുപാദർ യാത്രയാവുന്നത്. അവിടെ ചെല്ലുന്നത് 1965 അമേരിക്കയിൽ എത്താണ്, ന്യൂയോർക്ക് എന്ന സിറ്റിയിൽ എത്താണ്. അപ്പൊ അവിടെ ഈ ചിത്രത്തിൽ നമുക്ക് കാണാം, ഈ ചിത്രത്തിൽ കാണുന്ന ആൾക്കാർ അവരെ ഹിപ്പീസ് എന്ന് വിളിക്കും. അപ്പൊ ഹിപ്പീസ് എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ അവര് ഈ രാജ്യഭരണത്തിന് എതിരായി, അതായത് അവര് പ്രതിഷേധിച്ചുകൊണ്ട് അവരുടേതായ ഒരു സ്വന്തം ജീവിത ശൈലി ഇഷ്ടപ്പെട്ട് അവർ ജീവിക്കുന്ന ആൾക്കാർ, അവർ ഹിപ്പീസ് എന്ന് പറയായിരുന്നു. അവര് തോന്നിയ ആ സ്ഥലത്ത് അവര് എന്താ പറയാ മദ്യം കഴിച്ചുകൊണ്ടും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അങ്ങനെയുള്ള ആ ഒരു ജീവിതമായിരുന്നു അവർക്ക് ഈ കൃഷ്ണാവബോധം എന്താണോ, ഭഗവാൻ ആരാണോ, ഭക്തി എന്താണെന്നോ പോലും അറിയാത്ത ഒരു കൂട്ടം ജനങ്ങളാണ് അവര്. അങ്ങനെയുള്ള ആ ജനങ്ങളെയാണ് പ്രഭുപാദർ അവരുടെ പ്രയത്നം കൊണ്ട് അവരെയൊക്കെ മാറ്റിയെടുത്ത് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ 1966 ഇസ്കോൻ പ്രാബല്യത്തിൽ വരുന്നത്. അങ്ങനെ 1966 ഇസ്കോൻ പ്രാബല്യത്തിൽ വരികയാണ്. അങ്ങനെ ഇസ്കോനെ എന്താ പറയാ ഇസ്കോൻ സംഘടനയെ രൂപീകരിക്കുകയാണ് 1966. പിന്നെ ഈ ചിത്രത്തിൽ കാണുന്നത് ബാക്ക് ടു ഗോഡഡ് എന്നുള്ള ദ്വൈവാരിക മാഗസൈൻ ആണ്. ആ മാഗസൈൻ പ്രസിദ്ധീകരിച്ചു. പിന്നെ ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് എന്നുള്ള ആ ഒരു ബുക്ക് ട്രസ്റ്റും സ്ഥാപിച്ചു. അത് വരും വൈദിക ഗ്രന്ഥങ്ങൾ മാത്രം പ്രചരിപ്പിക്കാനായിട്ട്, അത് പ്രസിദ്ധീകരിക്കാനായിട്ടുള്ള ഒരു ബുക്ക് ട്രസ്റ്റ് ആണ്. പിന്നീട് ഇങ്ങനെ പ്രഭുപാദ് ഒരുപാട് പ്രയത്നിച്ചതിന് ശേഷം ആ ഒരു എന്താ പറയാ സംഘടന, ഇസ്കോൻ എന്ന ആ സംഘടനയെ രൂപീകരിക്കുകയും അങ്ങനെ ഇസ്കോൻ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഒരുപാട് ആ ഗുരുവിന്റെ ആജ്ഞ അല്ലെങ്കിൽ ഗുരുവിന്റെ ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവനും ഭഗവാന് വേണ്ടി ഒഴിഞ്ഞു വെച്ച് ആ കൃഷ്ണാവബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് 1977 പ്രഭുപാദ് നവംബർ 14 ഇഹലീല അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇന്നിപ്പോ നമുക്ക് ലോകമെമ്പാടും ഒരുപാട് ഇസ്കോൻ ദേവാലയങ്ങളുണ്ട്. എന്താ പറയാ ഇഷ്ടം പോലെ ഇസ്കോന്റെ ദേവാലയങ്ങൾ സ്ഥാപിച്ചു. ഇപ്പൊ നമ്മൾ പറഞ്ഞു പ്രഭുപാദർ യാത്രയായത് ചരക്ക് കപ്പലിലാണ്. ആ ചരക്ക് കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അവർ എന്താ പറയാ കൊച്ചി മട്ടാഞ്ചേരി വഴിയാണ് പോയത്. അപ്പൊ അവിടെ ഒരു ശിലാഫലകം കൂടി പ്രഭുപാദരുടെ ഉണ്ട്. അപ്പൊ ഇതാണ് എന്താ പറയാ ശ്രീ രാധാ ഗോവിന്ദ, അത് ഇസ്കോന്റെ, അതായത് നമ്മൾ പറഞ്ഞില്ല ഇപ്പൊ നമുക്ക് ഈ സൗഭാഗ്യം, അതായത് നമുക്ക് ഈ 18 ദിവസത്തെ ഗീതാധ്യയന സൗഭാഗ്യം നമുക്ക് ആരോ ഒരുക്കി തന്നിട്ടുള്ളത് ഇസ്കോൻ മംഗളൂരു. അപ്പൊ ഇസ്കോൻ ഒരുപാടുണ്ട്. അപ്പൊ അതിൽ ഇസ്കോൻ മംഗളൂരു, അതായത് അത് കർണാടകയിലാണ്, കുളായി എന്ന സ്ഥലത്താണ് ഇസ്കോൻ മംഗളൂരു കുളായി. അവിടുത്തെ ആരാധനാ ദൈവങ്ങളാണ്. അപ്പോൾ ഈ വേദി നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത് ഇസ്കോൻ മംഗളൂരാണ്. അപ്പൊ അവിടുത്തെ ആരാധനാ ദൈവങ്ങളാണ്. അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഇത് അവിടുത്തെ അഡ്രസ് ആണ്, ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ. അവിടെ എന്താ പറയാ ഇസ്കോൺ ആണ്, എന്താ പറയുക കുളായി എന്ന് പറയും, കർണാടകയിലാണ്. ഇത് അവിടുത്തെ അഡ്രസ് ആണ്. പിന്നെ ഇത് കാണുന്നത് ഇത് ഗുരു ശിഷ്യ പരമ്പര എന്ന് പറയും നമ്മൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞു എന്താ പറയാ ഈ ഇസ്കോനെ സ്ഥാപക ആചാര്യൻ ആരാണ്? അതായത് ശ്രീമദേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. ഈ മുകളിൽ കാണുന്ന ആ ചിത്രത്തിൽ അവരാണ് ഈ കാണുന്നത്. അവര് ഈ എന്താ പറയാ സംഘടനയെ രൂപീകരിച്ചു. അത് കഴിഞ്ഞിട്ട് അവരുടെ ശിഷ്യനാണ് ഈ നമുക്ക് മധ്യത്തിൽ കാണുന്നത് ജയപതാക സ്വാമി മഹാരാജ് എന്ന് പറയും. ഇവരിപ്പോ നമ്മുടെ ഇസ്കോന്റെ തലസ്ഥാനമായ മായാപൂർ എന്ന സ്ഥലത്താണ്, അത് വെസ്റ്റ് ബംഗാളിലാണ്.
അവിടെയാണ്. അപ്പൊ ഇവര് വന്നിട്ട് ഇവരുടെ ശിഷ്യനാണ്. അവസാനം ഈ ശിഷ്യൻ ഗുരുവായി തീരുമ്പോൾ അവര് മറ്റുള്ള ശിഷ്യന്മാരെ അവര് സ്വീകരിക്കും. അങ്ങനെ അവരുടെ ശിഷ്യനാണ് ഈ ചിത്രത്തിൽ താഴെ കാണുന്നത്. എന്താ പറയാ, നമ്മുടെ നാമനിഷ്ഠദാസ് പ്രഭുജി എന്ന് പറയും. നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്. അപ്പൊ ഇവരാണ് ഈ ഇസ്കോൺ ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ മംഗളൂരിന്റെ പ്രസിഡന്റ്. അപ്പൊ ഇവരാണ് നമുക്കൊക്കെ ഈ സൗഭാഗ്യം 18 ദിവസത്തെ ഭഗവത്ഗീത അധ്യയനത്തിനുള്ള ആ ഒരു വേദി ഒരുക്കി തന്നിട്ടുള്ളത് ഈ ചിത്രത്തിൽ കാണുന്ന പ്രസിഡന്റ് ആണ്, അതായത് നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം പഠിക്കണം, അല്ലെ? എന്തുകൊണ്ട് യഥാരൂപം പഠിക്കണം? അപ്പൊ ഇവിടെ എന്തുകൊണ്ട് പഠിക്കണം എന്ന് വെച്ചാല്, ഇവിടെ കൃഷ്ണൻ ശ്രീകൃഷ്ണന്റെ കീഴിൽ 4 അധികൃത പരമ്പരകൾ വരുന്നുണ്ട്. അതായത് ബ്രഹ്മ പരമ്പര, ശ്രീ പരമ്പര, രുദ്ര പരമ്പര, കുമാര പരമ്പര എന്ന്. അപ്പൊ നമ്മുടെ ഈ ഇസ്കോൺ വന്നിട്ട് ബ്രഹ്മ, മധ്വ, ഗൗഡിയ സമ്പ്രദായമാണ്. അപ്പൊ ഈ 4 സമ്പ്രദായങ്ങളിൽ വെച്ച് ആ ശ്രീ സമ്പ്രദായം ലക്ഷ്മിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ബ്രഹ്മ സമ്പ്രദായം ബ്രഹ്മയിൽ നിന്നും, പിന്നെ രുദ്ര എന്ന് പറഞ്ഞ ശിവനിൽ നിന്നും തുടങ്ങുന്നതാണ്. പിന്നെ കുമാര സമ്പ്രദായം ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ 4 പുത്രന്മാരിൽ നിന്നും തുടങ്ങുന്നതാണ്. പക്ഷെ ഇന്ന് നിലവിൽ 2 സമ്പ്രദായങ്ങളേ ഉള്ളൂ, അതായത് ശ്രീ സമ്പ്രദായവും പിന്നെ ബ്രഹ്മ സമ്പ്രദായവും. അപ്പൊ നമ്മുടെ ഇസ്കോൺ വരുന്നത് ബ്രഹ്മ, മധ്വ, ഗൗഡിയ സമ്പ്രദായത്തിൽ. എന്തുകൊണ്ട് മധ്വ ഗൗഡിയ എന്ന് പറയുന്നുണ്ടെങ്കിൽ, ഇവിടെ ശ്രീകൃഷ്ണനെ നമുക്ക് ചിത്രത്തിൽ കാണാം. ശ്രീകൃഷ്ണനിൽ നിന്നും ബ്രഹ്മാവിനും, ബ്രഹ്മാവിൽ നിന്ന് നാരദനും, നാരദനിൽ നിന്നും വ്യാസനും, അങ്ങനെ മധ്വാചാര്യ, അങ്ങനെ ഗുരു ശിഷ്യ പരമ്പര. ഒരു ഗുരു, അതിന്റെ താഴെ വീണ്ടും ഇങ്ങനെ ശിഷ്യന്മാരിങ്ങനെ വന്ന്, അപ്പൊ അവസാനം 32ാമത്തെ ആചാര്യനാണ് നമ്മൾ ഈ പറഞ്ഞ ശ്രീമദേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. എന്തുകൊണ്ട് യഥാരൂപം എന്ന് വെച്ചാൽ, ഭഗവാന്റെ വാണി, അതായത് ശ്രീകൃഷ്ണന്റെ ഉപദേശം എന്താണോ അത് ഒരു തരത്തിലും വളച്ചൊടിക്കാതെ എങ്ങനെയാണോ വേണ്ടത് അതേ രീതിയിൽ അത് നമുക്ക് തന്നിട്ടുള്ളത്. അത് ഒരു കലർപ്പും ഇല്ലാതെ, ഒരു മാറ്റങ്ങളും ഇല്ലാതെ ഭഗവാന്റെ വാണി എങ്ങനെയാണോ അത് ആ ഗുരു പരമ്പരയിലൂടെ വരുമ്പോൾ മാത്രമാണ് അത് നമുക്ക് യഥാർത്ഥമായി കൈ കിട്ടുള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാമെങ്കിൽ, നമുക്ക് ഇപ്പൊ ഇവിടെ ഒരു മൊബൈൽ ഉണ്ട്, ഒരു പവർ സോക്കറ്റ് ഉണ്ട്. അപ്പൊ മൊബൈലും പവർ സോക്കറ്റ് ഉണ്ടെങ്കിലും മൊബൈലിലേക്ക് ചാർജ് തനിയെ കയറില്ല, അല്ലെ? അവിടേക്ക് എന്ത് വേണം? അപ്പൊ നമുക്കൊരു ചാർജർ വേണം. അതിൻ്റെതായ ഒരു ശരിയായ ഒരു ചാർജർ ഉണ്ടെങ്കിലേ നമുക്ക് മൊബൈലിലേക്ക് ചാർജ് ആയി കിട്ടുള്ളൂ. അപ്പൊ അതിന് എന്താ വേണ്ടത്? ഒരു കേബിൾ, അല്ലെ? ഈ കേബിളിൽ എവിടെയെങ്കിലും ഒരു ഒരു കട്ട് ഉണ്ടെങ്കിൽ, ബ്രേക്ക് ഉണ്ടെങ്കിൽ, അത് നമുക്ക് ആ ഇലക്ട്രിസിറ്റി അതിലൂടെ പാസ്സാവില്ല. അപ്പൊ നമുക്ക് മൊബൈൽ ചാർജ് ആയി കിട്ടില്ല. അതുപോലെ തന്നെ ഈ ഗുരു പരമ്പര, കൃഷ്ണനിൽ നിന്ന് വരുന്ന ഈ ഗുരു പരമ്പര അതേപോലെ ഉണ്ടായിരിക്കണം. അവിടെ എന്തെങ്കിലും ഒരു ബ്രേക്ക് വന്നാ, ആ ഗുരു പരമ്പരയിൽ ബ്രേക്ക് വന്നാ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുകയില്ല. അത് കറക്റ്റ് ആയിട്ട് നമുക്ക് യഥാരൂപം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ യഥാരൂപം തന്നെ നമുക്ക് വേണം. അപ്പൊ എല്ലാവർക്കും തോന്നുന്നതായിരിക്കും, ഇപ്പൊ നമുക്ക് ഭഗവത്ഗീത ഇഷ്ടം പോലെ ഉണ്ട്, അല്ലെ? നമുക്ക് മാർക്കറ്റിൽ പലതരത്തിലുള്ള വെർഷൻസും ഉണ്ട് ഭഗവത്ഗീതയുടെ. എന്തുകൊണ്ട് അത് വായിച്ചു? പക്ഷെ നമ്മൾ ആലോചിക്കണം, ഇതൊക്കെ യഥാരൂപത്തിൽ വരുന്നതാണോ? യഥാരൂപത്തിൽ എന്തുകൊണ്ടാ വെച്ചാൽ ഭഗവാന്റെ വാണി യാതൊരു കലർപ്പും കൂടാതെ നമുക്ക് നമ്മുടെ അടുത്തേക്ക് എത്തണം. അപ്പോൾ മാത്രമാണ് ഭഗവാൻ കൃഷ്ണൻ എന്താണ് പറയുന്നതെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. അപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാക്കും, ഇപ്പൊ നമ്മൾ ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിലും, നമ്മളൊരു ജോലി അന്വേഷിച്ച് പോവുകയാണെങ്കിലും നമുക്ക് എന്താണ് യോഗ്യതകൾ വേണം, അല്ലെ? അവർ ചോദിക്കും, എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടാവും, അല്ലെ? അതനുസരിച്ച് നമുക്കൊരു ജോലി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പൊ അതേപോലെ ഭഗവത്ഗീത പഠിതാവിനും ചില യോഗ്യതകളൊക്കെ വേണം. എന്താണ് ആ യോഗ്യത? അതാണ് ഇവിടെ പറയുന്നത്. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റ മിത്രവും ആകയാൽ എന്താണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ എന്താണ് യോഗ്യത? നമ്മളൊക്കെ ഭഗവത്ഗീത മനസ്സിലാക്കാൻ ഇരിക്കുകയാണ്. അപ്പൊ എന്താണ് നമുക്ക് യോഗ്യത വേണ്ടത്? ഭഗവാൻ, അതായത് അർജുനനെ പോലെ നമ്മളൊരു ഭക്തനായി തീരണം, ശിഷ്യനാവണം, അതെ ഉറ്റ മിത്രനായി തീരണം. എങ്കിൽ മാത്രമേ ഭഗവാന്റെ ആ കാര്യങ്ങൾ നമുക്ക് ശരിക്കും മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇവിടെ ഭഗവത്ഗീത ഗീതോപദേശകന്റെ ആജ്ഞ അനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. എങ്ങനെയാണ്? ഇപ്പൊ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളൊരു മെഡിസിൻ വാങ്ങും, അല്ലെ? നമുക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണും. അപ്പൊ ഡോക്ടർ നമുക്ക് മെഡിസിൻ എല്ലാം പ്രിസ്ക്രൈബ് ചെയ്യും. എന്നിട്ട് നമ്മൾ എവിടെ പോകും? നമ്മൾ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ആ മെഡിക്കൽ ഷോപ്പ് ആ മരുന്നൊക്കെ വാങ്ങും. പക്ഷെ ആ മരുന്ന് വാങ്ങുമ്പോൾ നമുക്ക് അതിന്റെ ലേബലിൽ ഉണ്ടാവും, അല്ലെ, ഇങ്ങനെയെന്നുള്ളത്. എങ്ങനെ സ്വീകരിക്കണം, ആ മരുന്ന് എങ്ങനെ കഴിക്കണം. അപ്പൊ ഡോക്ടറുടെ, അതായത് ഭിഷഗ്വരന്റെ നിർദ്ദേശപ്രകാരം നമ്മളത് സ്വീകരിക്കും. അത് ലേബലിൽ എന്താണോ കൊടുത്തിട്ടുള്ളത് അതനുസരിച്ച്, ഡോക്ടർ എന്താണോ പറഞ്ഞിട്ടുള്ളത്, നിർദ്ദേശിച്ചിട്ടുള്ളത്, അതനുസരിച്ച് നമ്മൾ സ്വീകരിക്കും. അപ്പൊ അതുപോലെ തന്നെ ഭഗവത്ഗീത ആരാണ് ഉപദേശിച്ചിട്ടുള്ളത്? അത് സ്വയം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഭഗവാൻ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ, അപ്പൊ അത് അതേ രീതിയിൽ നമ്മൾ സ്വീകരിക്കപ്പെടണം. അതാണ്, അപ്പോഴാണ് മാത്രമാണ് നമുക്കത് യഥാർത്ഥമായിട്ടത് അതിന്റെ ജ്ഞാനം നമുക്ക് ലഭിക്കുകയുള്ളൂ.
പിന്നെ ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. എന്താണ് ഭഗവത്ഗീത? ലൈഫ് മാനുവൽ. എന്തുകൊണ്ട് പറയുന്നത്? ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കുട്ടിയെ കാണാം. അപ്പൊ ഈ കുഞ്ഞ് എന്താണ്, ഒരു കാർ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നമുക്ക്. അപ്പൊ കാർ നമുക്കിപ്പോ ആ വാങ്ങിക്കൊടുത്ത കാർ എങ്ങനെ ഓടിക്കണം, അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്ക് ആ ഒരു യൂസർ മാനുവൽ ഉണ്ടാവും. ആ യൂസർ മാനുവൽ കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എങ്ങനെയാണ് ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പൊ അതേപോലെയാണ് ഈ എന്താ പറയുക, ജീവിതത്തിൽ നമ്മളിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞു, നമ്മളിപ്പോ മനുഷ്യരായി ഇവിടെ ജനിച്ചു കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഇവിടെ ഭൂമിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ എങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ ജീവിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, അതൊക്കെ ഭഗവാൻ നമുക്ക് ഈ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നു. ഇത് നമ്മുടെ യൂസർ മാനുവൽ ആണ്. ഇത് ജാതി, കുലം, മതമന്യേ എല്ലാവർക്കും ഉള്ളതാണ്. കാരണം നമ്മൾ മനുഷ്യരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവത്ഗീത വായിച്ചിരിക്കണം. ഭഗവത്ഗീതയിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? കാരണം ഭഗവാന്റെ ആജ്ഞ അനുസരണം നമ്മൾ ജീവിച്ചാൽ മാത്രമേ നമുക്ക് ആ ശാശ്വതമായ ആനന്ദത്തിലേക്ക് നമ്മൾ എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കിവിടെ അത് കിട്ടില്ല. അതാണ് ഇവിടെ യൂസർ മാനുവൽ. ഭഗവത്ഗീത നമ്മുടെ എന്താണ്? യൂസർ മാനുവൽ ആണ്. പിന്നെ ഭഗവത്ഗീതയിൽ എന്താണ്? 18 അധ്യായങ്ങളുണ്ട്. അപ്പൊ 18 അധ്യായങ്ങൾ എങ്ങനെയാണ് അത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? അതിങ്ങനെ, ആദ്യത്തെ 6 അധ്യായങ്ങൾ വന്ന് കർമ്മയോഗം എന്ന് പറയും. പിന്നെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ വന്ന് നമ്മൾ ഭക്തിയോഗം എന്ന് പറയും. പിന്നെ അവസാനത്തെ 6 അധ്യായങ്ങൾ നമ്മൾ ജ്ഞാനയോഗം. ഇങ്ങനെ 3 യോഗങ്ങളിലാണ് ഈ ഭഗവത്ഗീതയെ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. പിന്നെ ഭഗവത്ഗീതയുടെ എന്താ പറയാ, തുലനം ചെയ്തിരിക്കുന്നത് സൂര്യനോടാണ്, ഉപമിച്ചിരിക്കുന്നത്. എന്താണ്? ഇപ്പൊ നമുക്കൊരു സൂര്യൻ ഉദിക്കുമ്പോൾ ലോകമെമ്പാടും പ്രകാശമാനമാകണം അല്ലെ ചെയ്യുന്നത്. സൂര്യൻ പറയുന്നില്ല ഞാൻ ഇന്ന സ്ഥലത്തേക്ക് മാത്രമേ വെളിച്ചം കൊടുക്കുള്ളൂ, മറ്റേ സ്ഥലത്തേക്ക് ഞാൻ വെളിച്ചം കൊടുക്കുന്നില്ല എന്ന് സൂര്യൻ പറയുന്നില്ല. സൂര്യൻ ഉദിക്കുമ്പോൾ എല്ലായിടവും പ്രകാശമാനമാകാണ്. അതേപോലെ തന്നെ ഭഗവത്ഗീത പറയുന്നില്ല ഇന്ന ആൾക്ക് മാത്രമാണ്, ഇന്ന ആൾക്കല്ല എന്ന്. ഭഗവത്ഗീത മനുഷ്യകുലത്തിനുള്ളതാണ്, അത് എല്ലാവർക്കും ഉള്ളതാണ്. സൂര്യനെ പോലെ അത് പ്രകാശം നൽകുന്നതാണ് ഭഗവത്ഗീത. നമ്മുടെ ആ ഇരുട്ടിനെ അകറ്റുന്ന ഒന്നാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിലെ ആ ജ്ഞാനം നമുക്ക് വെളിച്ചമാണ്. അപ്പൊ ഇവിടെ നമുക്ക് ടോർച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണോ ഫോക്കസ് ചെയ്യുന്ന ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് മാത്രമാണ് അതിന്റെ വെളിച്ചം ഉണ്ടാവുക. പക്ഷെ സൂര്യൻ അങ്ങനെയല്ല. അപ്പൊ ഭഗവത്ഗീത അങ്ങനെയാണ്, സൂര്യനെ പോലെയാണ് പറയാണ്. പിന്നെ ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയം. ഇപ്പൊ നമ്മൾ പറഞ്ഞു 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട് ഭഗവത്ഗീതയിൽ. അപ്പൊ എന്താണ് ഈ ഭഗവത്ഗീത മൊത്തമാകെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാല്, ആദ്യത്തെ വിഷയമാണ് ഈശ്വരൻ, രണ്ടാമത്തെ വിഷയമാണ് ജീവാത്മാവ്, മൂന്നാമത്തേത് ഭൗതിക പ്രകൃതി, കാലം, കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇവിടെ ഭഗവത്ഗീത ചർച്ച ചെയ്യാൻ പോകുന്നത്. പിന്നെ ഗീതാമഹാത്മ്യം. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഗീതാമഹാത്മ്യം, നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പുസ്തകം നമ്മൾ വാങ്ങുകയാണെങ്കിൽ പുസ്തകം എഴുതിയ ആളെ കുറിച്ച് നോക്കും, നമ്മൾ ആമുഖം നോക്കൂ, എന്തെല്ലാം നോക്കൂ അല്ലെ. അതേപോലെ ഭഗവത്ഗീതയെ കുറിച്ച് ശങ്കരാചാര്യർ രചിച്ചിട്ടുള്ളതാണ് ഗീതാമഹാത്മ്യം. എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോപദമവാപ്നോതി ഭയശോകാദിവർജിതഃ. അവിടെ എന്താ പറയുന്നത്? അതായത് ഇവിടെ ആരാണോ ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അതീന്ദ്രിയ സാഹിത്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. ഇതില് ഭഗവാന്റെ സാഹിത്യം ലൗകിക സാഹിത്യമല്ല, അതീന്ദ്രിയമാണ്. അത് നമുക്ക് നമ്മുടെ സാധാരണമായ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് അതിൽ അപ്പുറത്താണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇത് ഈ പുണ്യമാണ്. ഈ ഗീതാശാസ്ത്രം നമ്മൾ പഠിക്കുന്നത് ഇത് വളരെയധികം പുണ്യമാണ്. ഇവിടെ ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവൻ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. എന്താവുന്നത്? നമുക്ക് ആ ജീവിതത്തിലെ എല്ലാവർക്കും ഉത്കണ്ഠകൾ ഉണ്ടാവും, പിന്നെ നമുക്ക് ദുരിതങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് മുക്തരാകാൻ കഴിയും. പിന്നെ ഭയശോകാദി വർജിതഃ. ഭയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയ എന്ന് പറഞ്ഞാൽ പേടി. നമുക്ക് ഏറ്റവും കൂടുതൽ പേടി എന്താണ്? നമുക്ക് മരണഭയം അല്ലെ. ആ മരണഭയത്തിൽ നിന്ന് പോലും നമുക്ക് ആ മോചനം നൽകുന്നു. പിന്നെ ശോക എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള എന്തെങ്കിലും, അത് എന്ത് ആയിക്കോട്ടെ, അത് നമ്മുടെ ബന്ധുമിത്രാദികളാവാം, നമുക്ക് എന്തെങ്കിലും നമ്മൾ കരുതി വെച്ചിരിക്കുന്ന എന്തും അത് നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ വിഷമമാണ് ശോക. അതുപോലും ഇല്ലാതാകും. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. ഇതാണ് നമുക്ക് ആ ഒരു അഡ്വാൻറ്റേജ്. നമ്മൾ ഭഗവത്ഗീത വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഗുണം, ലാഭം. ധർമ്മശാസ്ത്രങ്ങളെ സംശയാദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളും ആയവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അപ്പൊ ഇവിടെ എങ്ങനെയുള്ളവർക്കാണ് ഈ ഭഗവത്ഗീത ജ്ഞാനം മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ, ഈ ധർമ്മശാസ്ത്രങ്ങളെ എല്ലാം സംശയദൃഷ്ടി, ഇത് ശരിയാണോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇതിലൊക്കെ എന്താണ് വിശ്വസിക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ അതിനെ അവിശ്വസിക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്താണ് ആദ്യം വേണ്ടത്? ഭഗവാനോടൊരു എന്താ പറയാ, ഭഗവാന്റെ കാര്യങ്ങളിൽ, ഭഗവാന്റെ ആ ശാസ്ത്രങ്ങളിൽ നമുക്കൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഃ പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുൻജന്മ ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞിട്ടും അറിയാണ്ടെയും ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഭഗവത്ഗീത വായിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ഗൗരവമായിട്ട് വായിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആ പാപങ്ങൾ പോലും ഇല്ലാതാക്കാണ്. പാപങ്ങളുടെ ഫലം ഉണ്ടാവും അല്ലെ, അതൊന്നും നമുക്ക് ബാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇത് ശങ്കരാചാര്യ രചിച്ചിട്ടുള്ളതാണ്. ഭഗവത്ഗീത പരമ ദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. അതായത് ഭഗവാന്റെ പാദവും ഭഗവാന്റെ ആ പദ്മ ഒരു എന്താ പറയാ വ്യത്യാസമില്ല. പക്ഷെ എങ്കിലും ഒരു കമ്പാരിസൺ കൊടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഭഗവാന്റെ എന്താ പറയാ മുഖപദ്മത്തിൽ നിന്നും വന്നതാണ് ഏത്? ഭഗവത്ഗീത. സ്വയം ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് ഒരുപാട് ഗംഗാജലത്തെക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാണ്. മലിനേമോചനം പുംസ ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃതസ്നാനം സംസാരാമലനാശനം. ഇവിടെ എന്താ പറയാ, നിത്യവും നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ദേഹശുദ്ധി വരുത്തുക എങ്ങനെയാണ്? നമ്മൾ നിത്യവും ജലത്തിൽ സ്നാനം ചെയ്തുകൊണ്ട് നമ്മൾ ദേഹശുദ്ധി വരുത്തുന്നു. പക്ഷെ എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അതായത് നമ്മൾ നമ്മുടെ ദേഹശുദ്ധി എങ്ങനെ വരുത്തും? ദിവസേന കുളിക്കും. പക്ഷെ അതേപോലെ ഭൗതിക മാലിന്യങ്ങൾ നമുക്കൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് ഇല്ലാണ്ടാക്കണമെങ്കിൽ നമ്മൾ ഈ ഗംഗാജലം, ഭഗവത്ഗീതയെ എന്താ പറയാ, ഭഗവത്ഗീതയെ ഗംഗാജലത്തിനോടാണ് തുലനം ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഭഗവത്ഗീത എന്ന ഗംഗാജലത്തിൽ കുളിക്കുമ്പോൾ അപ്പൊ നമ്മുടെ ആ ഭൗതിക മാലിന്യങ്ങളെല്ലാം എന്താ പറയാ നശിച്ചു പോകുന്നു. ഇത് ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ ലാസ്റ്റ് പറയാം നമുക്ക്. അത് ഭഗവത്ഗീത കേൾക്കുമ്പോൾ എന്താണ് നമുക്ക് ഉണ്ടാവുക എന്നുള്ളത്, ആ ഗീത എന്ന് പറയാം, ആ ശ്ലോകങ്ങളൊക്കെ. ഗീതാസുഗീത കർത്തവ്യ കിമന്യൈ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പദ്മനാഭസ്യ മുഖപദ്മാത് വിനിസൃത. ഇവിടെ പറയുന്നത് ഇത് ഭഗവത്ഗീത പരമ ദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദ സാഹിത്യവും എന്താ പറയാ പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ശ്രദ്ധയോടെ നിത്യവും അത് കേൾക്കണം, വായിക്കണം, രണ്ടും ശ്രദ്ധയോടെ വേണമെന്ന് മാത്രം. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് എന്താണ്, സമയമില്ല അല്ലെ. അപ്പൊ അവർക്ക് ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിക്കാനൊന്നും അവരുടെ കയ്യിൽ സമയമില്ല. പക്ഷെ വേണ്ട, ഒരു ഗ്രന്ഥം വായിച്ചാൽ മതി. എന്നാൽ അത് ആവശ്യമില്ല, ഈ ഒറ്റൊരു ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം എന്താണ്, എല്ലാ വേദ സാഹിത്യങ്ങളുടെയും സർവസ്വമാണ് ഏത്? ഭഗവത്ഗീത. അപ്പൊ ഒരു ഗ്രന്ഥം വായിച്ചാലും മതി. ഒരുപാട് നമുക്ക് വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും നമുക്ക് ഒരു ഗ്രന്ഥം വായിച്ചാൽ മതി, ഭഗവത്ഗീത. പിന്നെന്താ പറയുന്നത്? പരമ ദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പൊ ഇതാരാണ് ഉപദേശിച്ചത്? ഭഗവാൻ സ്വയം ഭഗവാനാണ്. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്രാദ് വിനിസൃത ഗീതാ ഗംഗോദകം പീത്വ പുനർജന്മന വിദ്യത്തെ. അപ്പൊ ഇവിടെ പറയാണ്, നമ്മൾ എന്താ പറയാ, ഗംഗാജലം പാനം ചെയ്യുന്നവന് മോക്ഷം ലഭിക്കുകയാണെങ്കിൽ ഗീതാമൃതം പാനം ചെയ്യുന്നവന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ അല്ലെ. അപ്പൊ കുടിക്കുമ്പോൾ തന്നെ, ഗംഗാജലം പാനം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മോക്ഷമാണെങ്കിൽ, അപ്പൊ അതിലും ഉപരിയായ ഈ എന്താ പറയാ ഭഗവാന്റെ സ്വയം അവന്റെ മുഖപദ്മത്തിൽ നിന്നും വന്ന ഈ ഭഗവത്ഗീത ആകുന്ന ആ ഗംഗാജലം നമ്മൾ പാനം ചെയ്യുമ്പോൾ എന്താവുന്നേ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലെ. അപ്പൊ ഭാരതത്തിന്റെ എന്താ പറയാ, ഭാരതത്തിന്റെ മഹാഭാരതം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ മഹാഭാരതത്തിന്റെ സാരാമൃതമാണ് ഈ ഭഗവത്ഗീത. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. ആ കുരുക്ഷേത്ര യുദ്ധത്തിലാണല്ലോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഈ ഗീതോപദേശം. ആദ്യ വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ്. അപ്പൊ 5000 വർഷങ്ങൾക്ക് മുമ്പ് അർജുനന് സ്വയം ഭഗവാൻ ഉപദേശിച്ചതാണ് ഈ എന്താ പറയാ ഗീതോപദേശം. സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാല നന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഇവിടെ പറയുന്നത് എന്താണ്? ഗീതോപനിഷത്ത്, അതായത് ഭഗവത്ഗീതയെ നമ്മൾ ഗീതോപനിഷത്ത് എന്നും പറയും. അപ്പൊ ഇതെന്താണ്? എല്ലാ ഉപനിഷത്തുകളുടെയും ഇത് സാരമാണ്. അതുകൊണ്ടാണ് ഗീത ഉപനിഷത്ത് എന്ന് പറയുന്നത്. എല്ലാ ഉപനിഷത്തുകളുടെയും നമ്മളിപ്പോ ഒരു പശുവിനെ പോലെ കാണുകയാണെങ്കിൽ, എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവാണെങ്കിൽ, ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ ആരാകുന്നു? പശുവിനെ കറക്കുന്നു. അപ്പൊ അർജുനൻ ആരാകുന്നു? പശു കിടാവാകുന്നു. അപ്പോ എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവാണെങ്കിൽ നമ്മുടെ കൃഷ്ണൻ ഗോപകുമാരനാകുന്നു, ആ പശുവിനെ കറക്കുന്നു. അപ്പൊ അർജുനൻ പശു കിടാവാകുന്നു. അപ്പൊ പണ്ഡിതന്മാരും പരമഭക്തന്മാരും ആ അമൃതതുല്യമായ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. ദുഗ്ധം എന്ന് പറഞ്ഞാൽ പാല്. അപ്പൊ നമ്മൾ പശുവിനെ പാല് കറന്നു കഴിഞ്ഞാൽ ആ പാൽ ആരാ കുടിക്കുന്നത്? അർജുനൻ ഫസ്റ്റ് കുടിക്കുന്നു അല്ലെ. പിന്നീട് നമ്മളെല്ലാം ഈ പണ്ഡിതന്മാരും ഭക്തന്മാരും എല്ലാം പാനം ചെയ്യുന്നു. കറക്കുന്നത് ആരാണ്? നമ്മുടെ ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ കൃഷ്ണൻ. അപ്പൊ ഉപനിഷത്തുകളെല്ലാം ഒരു പശുവാണെങ്കിൽ ഭഗവാൻ പാല് കറന്ന് നമുക്ക് തരികയാണ്. അങ്ങനെയാണ് പറയുന്നത്. ഏകം ശാസ്ത്രം ദേവകീ. ഹരേ കൃഷ്ണ മാതാജി. ഒരു മാതാജി മെസ്സേജ് ഇട്ടിട്ടുണ്ട്, സൗണ്ട് ക്ലിയർ ആവുന്നില്ലെന്ന്. ആ മാതാജിക്ക്
എത്രയാണോന്ന് അറിയില്ലല്ലോ. ബാക്കി എല്ലാവർക്കും ക്ലിയർ അല്ലേ? ക്ലിയർ ആണല്ലോ. ആ, ക്ലിയർ ആണ്. ക്ലിയർ ഉണ്ടല്ലേ? അപ്പൊ മാതാജിയുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും, മാതാജിയുടെ നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. ഹരേ കൃഷ്ണ, മാതാജിയുടെ നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. ഓക്കെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്രയേവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപി ഏകം തസ്യ ദേവസ്യ സേവ. ഇവിടെ പറയുന്ന ഇക്കാലത്ത് ജനങ്ങൾക്ക് ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയാണ് ആശ്രയിക്കേണ്ടത്. അതെന്താണ്? അത് ഭഗവാന്റെ ഭഗവത്ഗീത. ആ ഗ്രന്ഥം ഏതാണ്? ഒരേ ഒരു ഗ്രന്ഥം ഭഗവത്ഗീത. ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഒരു ഉത്സാഹം. നമ്മളൊക്കെ എന്താണ്, എല്ലാം നമുക്ക് ചെയ്യാൻ സമയമില്ല അല്ലെ? അപ്പൊ ഓക്കെ, ഒരേ ഒരു ഗ്രന്ഥമാണ് നമുക്ക് പഠിക്കാൻ ആഗ്രഹമെങ്കിൽ അത് ഭഗവത്ഗീതയാകട്ടെ. അപ്പൊ അങ്ങനെയാണ് ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ആരാണ് ദേവകീ പുത്രൻ? ഭഗവാൻ സ്വയം കൃഷ്ണൻ. അപ്പൊ ആ കൃഷ്ണന്റെ ഗീതോപനിഷത്ത് ആരാണ്? ഭഗവാന്റെ ആ ഭഗവത്ഗീതയാണ്. അപ്പൊ ഒരു ഗ്രന്ഥം മാത്രം മതിയാവും ഈ കാലത്തേക്ക്. പിന്നെന്താ പറയുന്നത്? ഏകോ ദേവോ ദേവകീ പുത്രേവ. ഒരൊറ്റ ഭഗവാനാണെങ്കിൽ അതാരാണ്? ദേവകീ പുത്രയേവ. പിന്നെ ശ്രീകൃഷ്ണനാണത്. പിന്നെ ഏകോ മന്ത്രസ് തസ്യ നാമാനിയാനി. ഒരൊറ്റ മന്ത്രം ഏതാണത്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കർമാപി ഏകം. കർമ്മം എന്ന് പറഞ്ഞ പ്രവർത്തനം, ഒരൊറ്റ കർമ്മമായിരിക്കട്ടെ. അതേതാണ്? തസ്യ ദേവസ്യ സേവ. അതായത് ഭഗവാന്റെ സേവനം. ആരുടെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സേവനം മാത്രം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനം. അപ്പൊ അധ്യായം 1 നമുക്കിപ്പോ നോക്കാം. അർജുന വിഷാദയോഗം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ അർജുന വിഷാദയോഗം എന്ന് വെച്ചിട്ടുള്ളത്? എന്താ കാരണം എന്ന് വെച്ചാല്, വിഷാദം എന്താന്ന് വെച്ചാല്, ഇപ്പോ അർജുനന് യുദ്ധക്കളത്തിലേക്ക് എത്തി. ഇതിന്റെ പേര് ഇനിയൊന്ന് ഒരു പേര് കൂടി ഉണ്ട്. അതായത് യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും പറയും. അർജുന വിഷാദയോഗം, യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അപ്പൊ അർജുനൻ എന്ത് ചെയ്യുന്നു? യുദ്ധക്കളത്തിൽ എത്തിക്കഴിഞ്ഞ് ആ സൈന്യം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അർജുനൻ ഉണ്ടാകുന്ന മനപ്രയാസമാണ് വിഷാദയോഗം എന്ന് നമ്മളിവിടെ പറയുന്നത്. അതെന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിന് മുന്നേ നമുക്കൊരു പശ്ചാത്തലം നോക്കാം. ഈ യുദ്ധത്തിന് ഉണ്ടാകുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് എന്താണ് ഇത് യുദ്ധത്തിന് ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞാല്, നമുക്ക് എല്ലാവർക്കും അറിയാം, മഹാഭാരതത്തിൽ പാണ്ഡവരുണ്ട്, കൗരവരുണ്ട് അല്ലെ? അപ്പൊ ഈ കുരു വംശം എന്ന് പറഞ്ഞാൽ അതിൽ ശന്തനു മഹാരാജാവ് അല്ലെ? കുരു വംശത്തിൽപ്പെട്ടതാണ് ഈ ശന്തനു മഹാരാജാവ്. അപ്പൊ ശന്തനു മഹാരാജാവിന്റെ എന്താ പറയാ പേരക്കുട്ടികളാണ്. ആരാണ് പേരക്കുട്ടികള്? ഈ ധൃതരാഷ്ട്ര, പാണ്ഡു. അപ്പൊ ഈ ധൃതരാഷ്ട്ര, പാണ്ഡു പേരക്കുട്ടികളാണ്. അപ്പൊ ഇവർ രണ്ടുപേര് കുരുവംശത്തിൽപ്പെട്ട തന്നെ. പക്ഷെ എങ്കിലും നമ്മൾ എന്ത് പറയും അല്ലെ, പാണ്ഡവർ എന്താ പറയാ, യുധിഷ്ഠിരൻ, അർജുന, നകുല, സഹദേവ, ഭീമൻ പാണ്ഡവരെന്നും ദുര്യോധനാദികൾ നമ്മൾ കൗരവരെന്നും പറയുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും ഒരേ വംശ പരമ്പരയിൽ വരുന്നതാണ്. പക്ഷെ രണ്ട് ഫാമിലി എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, ഒരു രാജാവ് മരിക്കുമ്പോൾ ആ രാജാവിന്റെ മൂത്ത മോനാണ് രാജ്യഭരണത്തിൽ ഇരിക്കേണ്ടത്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, മൂത്ത മോനായ ധൃതരാഷ്ട്രൻ അന്ധനായിരുന്നു. ജന്മനാ അന്ധനായതുകൊണ്ട് അവനെ ഇരുത്താൻ പറ്റില്ല. അപ്പൊ അവിടെ അനുജനായ പാണ്ഡുവാണ് രാജ്യഭരണത്തിൽ ഇരിക്കുന്നത്. പക്ഷെ ഇത് ധൃതരാഷ്ട്രക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റില്ല. ഒരുപാട് അസൂയയാണ്. സ്വന്തം എന്താ പറയാ, അനിയനാണ്. പക്ഷെ എങ്കിലും അത് സഹിക്കുന്നില്ല ആർക്ക്? ധൃതരാഷ്ട്രക്ക്. അവസാനം എന്താണ്, പിന്നീട് വിചാരിക്കും, പാണ്ഡുവിന്റെ കാലം കഴിഞ്ഞ അപ്പോഴെങ്കിലും എന്റെ മകനെ എനിക്ക് രാജ്യഭരണത്തിൽ ഇരുത്താം എന്നുള്ള വിചാരത്തിലായിരുന്നു ധൃതരാഷ്ട്രർ. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പാണ്ഡു രാജാവ് മരണപ്പെടുമ്പോൾ അപ്പോഴും നിർഭാഗ്യം കൊണ്ട് എന്താണ് ഇവർക്ക് എന്താ പറയാ, ധൃതരാഷ്ട്രന്റെ വിചാരിച്ചതല്ല നടക്കുക അവിടെ. കാരണം എന്താന്ന് വെച്ചാല്, ഈ പാണ്ഡു രാജാവിന്റെ മോനായ യുധിഷ്ഠിരനാണ് മൂത്ത മോൻ. അപ്പോ സ്വാഭാവികമായി മൂത്ത ആളാണ് രാജ്യഭരണത്തിൽ ഇരിക്കേണ്ടത്. അപ്പൊ ആരായിരിക്കുക? അപ്പൊ യുധിഷ്ഠിരനാണ് രാജ്യഭരണത്തിൽ ഇരിക്കുക. അപ്പൊ ദുര്യോധനനല്ല ഇരിക്കുക. അപ്പൊ ഈ എന്താ പറയാ, കൗരവരുടെ സൈഡിൽ ആരുണ്ട്? ധൃതരാഷ്ട്രയുടെ പുത്രന്മാർ ആരാണ്? 100 പുത്രന്മാരുണ്ട് അല്ലെ? ദുര്യോധന, പിന്നെ 100 പുത്രന്മാരുണ്ട്. ദുശ്ശാസന എന്നുള്ള 100 പുത്രന്മാരും ദുശാല എന്നുള്ള ഒരു മോളും ഉണ്ട്. അപ്പൊ ഈ സൈഡിൽ ഇങ്ങനെയുണ്ട്. പക്ഷെ അപ്പോഴും ദുര്യോധനനെ രാജ്യഭരണത്തിൽ ഇരുത്താൻ പറ്റാത്തതിന്റെ ആ ദേഷ്യവും അസൂയ, ആ ഒരു വെറുപ്പും എല്ലാം ഈ ധൃതരാഷ്ട്രക്ക് ഉണ്ടായിരുന്നു. അന്ധനായിട്ട് പോലും, ആ ശാരീരികമായിട്ട് മാത്രമല്ല അന്ധനായിരുന്നേ, ആ മൂല്യങ്ങളിലും അന്ധനായിരുന്നു. കാരണം മക്കൾക്ക് ഒരു മൂല്യവും പോലും പഠിപ്പിച്ചു കൊടുത്തില്ല. അതായത് സ്വന്തം അനിയൻ മരണപ്പെടുമ്പോൾ നമ്മൾ ആ സ്വന്തം അനിയന്റെ മക്കളെ എന്തുമാത്രം സ്നേഹിക്കണം അല്ലെ? പക്ഷെ അതല്ല സംഭവിച്ചിവിടെ. ആ വെറുപ്പും വൈരാഗ്യ ബുദ്ധിയാണ് മക്കളിൽ വളർത്തിയെടുത്തത്. ആര്? ഈ ധൃതരാഷ്ട്രൻ. അപ്പൊ ദുര്യോധനൻ സ്വാഭാവികമായിട്ടും ചെറുപ്പത്തിൽ തന്നെ ഈ പാണ്ഡവരോട് ഒരു അസൂയ മനോഭാവമാണ് ഈ ദുര്യോധനനും വന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സമയത്ത് ഈ യുധിഷ്ഠിരൻ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കാണുമ്പോൾ സഹിക്കുന്നില്ല. എന്നിട്ടൊരു കുബുദ്ധിയോടുകൂടി ഇവര് ചൂതുകളിക്ക് വിളിക്കുകയാണ്. ആരെ? ഈ പാണ്ഡവരെ. അപ്പൊ ചൂതുകളിക്ക് ഇവര് വരുമ്പോ എന്താണ്, അതിൽ ഇവരെ കുബുദ്ധിയോടുകൂടി ഇവരെ തോൽപ്പിക്കുകയാണ്. പാണ്ഡവരെ തോൽപ്പിച്ചു കഴിഞ്ഞ് 12 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസവും കൊടുക്കുകയാണ്. അപ്പൊ
അവരങ്ങനെ അതെല്ലാം ചെയ്തിട്ട് തിരിച്ചു വന്നാൽ കൊടുക്കണ്ടേ രാജ്യം, അത് കൊടുക്കണം. പക്ഷെ അവർ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു എത്തുമ്പോൾ അവിടെ ദുര്യോധനൻ കൊടുക്കുന്നില്ല, അവർക്ക് ആ രാജ്യഭരണം കൈമാറുന്നില്ല. അപ്പോ എന്താണ്, ഈ കൃഷ്ണൻ അവിടെ ചെല്ലാണ്, സന്ധി സംഭാഷണത്തിന് വേണ്ടി ദുര്യോധനന്റെ അടുത്തേക്ക് കൃഷ്ണൻ ചെല്ലാണ്. കൃഷ്ണൻ ചെന്നിട്ട് പറയാണ് ദുര്യോധനനോട്, നീ കാണിക്കുന്നത് ശരിയല്ല, വളരെ തെറ്റാണ്. അപ്പോ അവര് നീ പറഞ്ഞ പോലെ അവര് 12 വർഷം വനവാസം കഴിഞ്ഞു, അജ്ഞാതവാസം കഴിഞ്ഞു, ഇനിയെങ്കിലും അവർക്ക് രാജ്യം ഭരിക്കാൻ കൊടുക്കണം, നീ അവര് ക്ഷത്രിയന്മാരാ എന്ന് പറയും. ഓ, ദുര്യോധനൻ പറയും ഞാൻ കൊടുക്കില്ല. ശരി, അപ്പൊ കൃഷ്ണൻ പറയും ഓക്കെ, അത്രയും കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, 5 രാജ്യങ്ങൾ കൊടുക്ക്, അവര് ക്ഷത്രിയന്മാരാ, ഭരിക്കണം, അതാണ് അവരുടെ ധർമ്മം. അപ്പൊ പറയും 5 രാജ്യങ്ങൾ ഞാൻ കൊടുക്കുന്നില്ല. ശരി, 5 രാജ്യങ്ങളില്ലെങ്കിൽ 5 ഗ്രാമങ്ങൾ കൊടുക്കാൻ പറയും. 5 ഗ്രാമങ്ങളും കൊടുക്കില്ല അവർ. എന്നാൽ ശരി, ഒരു ഗ്രാമമെങ്കിലും കൊടുക്ക്, അവർ 5 പേരും ചേർന്ന് ഭരിച്ചോളും, അതും കൊടുക്കില്ല എന്ന്. അപ്പൊ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കില്ല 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 എന്നാണ് ഈ ദുര്യോധനന്റെ ഉത്തരം ഉണ്ടായിരുന്നത്. അപ്പോ അവിടെ ഒരു യുദ്ധത്തിന്റെ ആവശ്യം വരികയാണ്. നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, എന്തുകൊണ്ടാണ് കൃഷ്ണൻ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്, അല്ലെ? കൃഷ്ണൻ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതല്ല അത് കൃഷ്ണൻ പലതരത്തിലും ശ്രമിച്ചിട്ടും ഈ അധർമ്മത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുന്ന ഈ ദുര്യോധനന് ഒട്ടും തന്നെ മനസ്സിലാകുന്നില്ല. സ്വയം ഭഗവാൻ വന്ന് അവിടെ പറഞ്ഞിട്ടും അധർമ്മത്തെ കൈവിടാൻ തയ്യാറല്ല ആര്, ദുര്യോധനൻ. അപ്പൊ ഒരു യുദ്ധത്തിന്റെ ആവശ്യം വരികയാണ്. കാരണം എന്ന് വെച്ചാൽ ധർമ്മമാണ് ജയിക്കേണ്ടത്, അധർമ്മമല്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ധർമ്മത്തിന്റെ വഴിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ ആരുണ്ടാവും, ഭഗവാൻ, സ്വയം ഭഗവാൻ ഉണ്ടാവും. അപ്പൊ അധർമ്മത്തിന്റെ നാശമാവണം, ധർമ്മത്തിന് ജയമുണ്ടാകണം. അതുകൊണ്ടാണ് അവിടെ നമുക്ക് അവിടെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം വരികയാണ്. അപ്പൊ ഇപ്പോ നമുക്ക് ഈ അധ്യായം തുടങ്ങുന്നത് ആ ഒരു സിറ്റുവേഷനിലാണ്, ആ ഒരു സന്ദർഭത്തിലാണ്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ ശ്ലോകമാണ് ഭഗവത്ഗീതയിലെ ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്തു ചെയ്തു? അപ്പൊ ഇവിടെ ആദ്യത്തെ ചോദ്യമാണ്, അന്ധനായ ഒരു ധൃതരാഷ്ട്രനിൽ നിന്ന് തുടങ്ങാണ്. അപ്പോൾ ധൃതരാഷ്ട്രർക്ക് ഒരു മന്ത്രി ഉണ്ടായിരുന്നു, കാര്യസ്ഥൻ ഉണ്ടായിരുന്നു, അവന്റെ പേരാണ് സഞ്ജയ. അപ്പൊ ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുകയാണ്, സഞ്ജയൻ ആരാണ്, മന്ത്രിയാണ്. പക്ഷെ സഞ്ജയന് ഒരു പ്രത്യേക ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു. അതായത് സഞ്ജയന്റെ ഗുരു ആരാണ്, വ്യാസദേവൻ. അപ്പൊ ഈ ഗ്രന്ഥം എന്താ പറയാ, നമുക്ക് വ്യാസദേവനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, വേദങ്ങളും മറ്റേ നമ്മുടെ പുരാണങ്ങളൊക്കെ എഴുതിയ ആളാണ് വ്യാസൻ. അപ്പൊ ആ വ്യാസന്റെ ശിഷ്യനായതുകൊണ്ട് ഒരു പ്രത്യേക അനുഗ്രഹം ഉണ്ടായിരുന്നു. കരുണ മൂലം ഇവർക്ക് ഒരു ദിവ്യ ചക്ഷുസ്, അതായത് ദിവ്യമായ നേത്രങ്ങൾ ഉണ്ടായിരുന്നു ആർക്ക്, സഞ്ജയന്. അതായത് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധകളത്തിൽ എന്താണോ സംഭവിക്കുന്നത് അതൊക്കെ ഇവിടെ ഇരുന്നു കൊണ്ട് വീക്ഷിക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു ആർക്ക്, ഈ സഞ്ജയന്. അത് എന്താ പറയാ, വ്യാസന്റെ ശിഷ്യനായതുകൊണ്ടുള്ള ഒരു അനുഗ്രഹം. അപ്പോ ഈ ധൃതരാഷ്ട്രര് കണ്ണില്ലല്ലോ, അപ്പൊ കാഴ്ചയില്ല. അപ്പൊ ചോദിക്കാണ് സഞ്ജയനോട്, മിനിസ്റ്റർ അതായത് മന്ത്രിയോട് ചോദിക്കാണ്, യുദ്ധക്കളത്തിൽ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? അതായത് എന്റെ പുണ്യസ്ഥലമായ ധർമ്മക്ഷേത്രേ, കുരുക്ഷേത്രത്തിന് നമ്മൾ ഇനിയൊരു പേരുണ്ട്, ധർമ്മക്ഷേത്ര. എന്തുകൊണ്ടാണ് കുരുക്ഷേത്രത്തെ നമ്മൾ ധർമ്മക്ഷേത്ര എന്ന് പറയുന്നത് എങ്കിൽ, അവിടെ അത് ഒരുപാട് വൈദിക പ്രക്രിയകൾ നടക്കുന്ന സ്ഥലമാണ്. ദേവന്മാർക്ക് പോലും ആരാധനാ സ്ഥലമാണ് ധർമ്മക്ഷേത്ര. അതുകൊണ്ടാണ് അതിന് ഇനിയൊരു പേര്, കുരുക്ഷേത്രത്തിന് ഇനിയൊരു പേര് ധർമ്മക്ഷേത്ര. അപ്പൊ ചോദിക്കുകയാണ്, അതൊരു പുണ്യസ്ഥലമാണ്, അവിടെ ധർമ്മത്തിന് മാത്രമേ ജയം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇവിടെ ചോദിക്കുകയാണ്, സഞ്ജയനോട് ചോദിക്കുകയാണ്, ആ പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും, അവിടെ നമുക്ക് സ്വാർത്ഥത കാണാൻ പറ്റും. അതായത് മാമക എന്ന് പറയുന്നു, എന്റെ മക്കളും. കാരണം അവിടെ നിഷേധിക്കുകയാണ്, അതായത് എന്റെ മക്കൾ മാത്രം കൗരവന്മാരും അതേപോലെ എന്താ പറയാ, പാണ്ഡുവിന്റെ മക്കള് കൗരവരല്ല എന്ന് അവർക്കുള്ള ആ അവകാശം നിഷേധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നേ, ധൃതരാഷ്ട്രം ചെയ്യുന്നേ. അപ്പൊ ആ സ്വാർത്ഥ മനോഭാവമാണ് അവിടെ കാണിക്കുന്നത്. എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും അവിടെ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകം അവിടെ ഇല്ല, അവിടെ ഞാൻ വായിക്കാതെ. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനം അബ്രവീത്. ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇവിടെ ചോദിക്കുകയാണ്, അവിടെ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്, ദുര്യോധനൻ ഇപ്പോ ആ ദുര്യോധനന്റെ ഗുരു ആരാണ്, ദ്രോണാചാര്യൻ. അപ്പൊ ദ്രോണാചാര്യന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറയുന്നു. എന്താണ് പറയുന്നത് നമുക്കിപ്പോ നോക്കാം. അതായത് പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ഇവിടെ നമുക്ക് ഇതിൽ എന്താ മനസ്സിലാവണമെന്ന് വെച്ചാല്, ദുര്യോധനന് ഒരു തരത്തിലും ഒരു വിനയമില്ല. ഒരു ഗുരുവിനെ നമ്മൾ എങ്ങനെ സമീപിക്കണം, വിനയത്തോടെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വളരെ എന്താ പറയാ, നയതന്ത്രപരമായിട്ടാണ് ദുര്യോധനൻ ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് പോകുന്നത്. എന്താ ചോദിക്കുന്ന അവിടെ, അല്ലയോ അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ എന്ന് പറയുന്നു. ഡയറക്റ്റ് പറയാമായിരുന്നു,
നിങ്ങളുടെ ശത്രു സൈന്യത്തെ നോക്കൂ, അങ്ങനെ പറഞ്ഞാലും മതി. അല്ലെങ്കിൽ ദ്രുപദ എന്താ പറയാ, ദൃഷ്ടദ്യുമ്നൻ ഒരുക്കിയ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞാലും മതി. പക്ഷെ ഇവിടെ മനഃപൂർവ്വം പറയാണ് ദ്രുപദപുത്രൻ. എന്തുകൊണ്ടാണ് ഈ ദ്രുപദപുത്രൻ എന്ന് വീണ്ടും അത് അങ്ങനെ ഒരു എന്താ പറയാ ആ ഒരു രീതിയിൽ പറയണെന്ന് വെച്ചാല്, ഈ ദ്രുപദപുത്രൻ ആരാണ്? ദൃഷ്ടദ്യുമ്നൻ. അതായത് ദ്രോണാചാര്യരും ദ്രുപദനും ചെറുപ്പത്തിൽ ബാല്യ സ്നേഹിതരായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ദ്രുപദൻ ദ്രോണാചാര്യർക്ക് ഒരു വാക്ക് കൊടുക്കാണ്, ഞാൻ വലുതായി രാജ്യം ഭരിക്കുമ്പോൾ നിന്നെ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ദ്രോണാചാര്യരാണെങ്കിൽ ഒരു പാവപ്പെട്ട ബ്രാഹ്മണനായിരുന്നു. അപ്പോ ഇവർക്ക് ഇങ്ങനെ വാക്ക് കൊടുത്ത് ഒരു ദിവസം ഇവര് സമീപിക്കുകയാണ്, ആരെ? ദ്രുപദനെ സമീപിക്കുകയാണ്. ആ പറഞ്ഞ വാക്കിൻ പുറത്ത് സമീപിക്കുകയാണ്. പക്ഷെ അപ്പൊ ദ്രുപദൻ എന്ത് ചെയ്യും? അപമാനിച്ചു വിടുകയാണ്. ആരെ? ദ്രോണാചാര്യരെ അപമാനിച്ചു വിടുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ഒരു രാഷ്ട്രീയ വൈരമുണ്ടായിരുന്നു. അവസാനം ദ്രുപദൻ എന്ത് ചെയ്യും? ഒരു യാഗമൊക്കെ നടത്തി ദ്രോണാചാര്യരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു മോനെ ഉണ്ടാക്കുകയാണ്, മോനെ നേടുകയാണ്, അതായത് ദൃഷ്ടദ്യുമ്നൻ. ആ മോനെ അവസാനം വീണ്ടും എവിടെ പറഞ്ഞയക്കും? ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെ പറഞ്ഞയക്കും. എന്തിന്? അഭ്യാസ മുറകൾ പഠിക്കാനായിട്ട്. അപ്പൊ ഈ ഉദാര മനസ്സുള്ള ഒരു ബ്രാഹ്മണൻ എന്ന നിലയ്ക്ക് ഈ ദ്രോണാചാര്യര് ശത്രുവിന്റെ മകനാണ്. ആര്? ദൃഷ്ടദ്യുമ്നൻ. എങ്കിലും അവന് എല്ലാ അഭ്യാസ മുറകളും പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ ഇവിടെ ആ ദുര്യോധനൻ അതിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് നിങ്ങള് ശത്രുപുത്രനാണ്. ആര്? ദൃഷ്ടദ്യുമ്നൻ. അവന് ശത്രുപുത്രൻ എന്ന് അറിഞ്ഞുകൊണ്ടും നിങ്ങൾ എല്ലാ അഭ്യാസ മുറകളും അവന് പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പൊ അവൻ എന്താ ചെയ്തിട്ടുള്ളത്? അവൻ അപ്പുറത്ത് നിൽക്കുകയാണ്. എവിടെ? പാണ്ഡവരുടെ കൂടെ നിൽക്കുകയാണ്. പാണ്ഡവരുടെ സൈന്യം സജ്ജമാക്കിയിട്ടുള്ളത് കണ്ടു നോക്കൂ. അപ്പൊ നിങ്ങൾ ഇനിയും ജാഗരൂകരായിരിക്കണം പറഞ്ഞു കൊടുക്കുകയാണ്. ദ്രോണാചാര്യോട് പറയാണ്, നിങ്ങൾ ഇനി വളരെ സൂക്ഷിക്കണം. നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്തതാണ് അഭ്യാസ മുറകളെല്ലാം. പക്ഷെ ഇപ്പൊ അവൻ അപ്പോസിറ്റ് സൈഡിൽ, അതായത് എതിർപക്ഷത്താണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. നയതന്ത്രപരമായിട്ട് പറയാണ്. അപ്പൊ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയാണ്. പിന്നീട് പറയാണ്, ഓപ്പോസിറ്റിൽ ആരാ നിൽക്കുന്നത്? അർജുനൻ നിൽക്കുകയാണ്. അർജുനൻ ദ്രോണാചാര്യരുടെ വളരെ പ്രിയപ്പെട്ട ശിഷ്യനും അതിബുദ്ധിശാലിയുമാണ്. അപ്പൊ പറയാണ്, ഒരു ദയാദാക്ഷിണ്യവും കാണിക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടു പോകുമെന്ന് ഇവിടെ പറയാണ് ദുര്യോധനൻ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദദ്മോ മഹാശങ്കം ഭീമകർമാ വൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖും ഊതി. അപ്പൊ ഓരോരുത്തരും ഓരോ ശംഖു ഊതിയന്റെ കാര്യമാണ് പറഞ്ഞത് ഇവിടെ. കൃഷ്ണ ഭഗവാൻ ഏത് ശംഖാണ് ഊതിയത്? പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനൻ ഏതാണ്? ദേവദത്തം എന്ന ശംഖൂതി. പിന്നെ ഈ ഭീമന് ഭോജനപ്രിയനാണ്. അതാണ് വൃക്കോദര എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നവന്. പിന്നെ ദുഷ്കര കർമ്മങ്ങൾ, വളരെ ബുദ്ധിമുട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അവൻ പൗണ്ഡ്രം എന്ന ശംഖ് ഊതിയെന്ന്. അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷാ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാട്ടശ്ച സാത്യകീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാന്തദ്മൗ പൃഥക്. ഇവിടെ പറയാണ് ഓരോരുത്തരും ശംഖൂതിയന്റെ കാര്യമാണ് പറയുന്നത്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാര് സുഘോഷ മണിപുഷ്പകം എന്ന ശംഖൂതി, വില്ലാളി വീരനായ കാശിരാജനും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നനും വിരാട്ടൻ തോൽവി പിണയാത്ത സാത്യകി എന്താ പറയുക ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രപുത്രൻ എന്നിവരും ശംഖനാഥം മുഴക്കി. അപ്പൊ എല്ലാവരും ശംഖനാഥം മുഴക്കിയതിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. സഘോഷോദാർത്ഥ രാഷ്ട്രാണം ഹൃദയാനീവ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ അഭ്യനുനാദയൻ. വിവിധ ശംഖകളിൽ നിന്ന് ഉയർന്ന ഈ നാദാഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റുലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഇവിടെ പറയണത് ഇത്രയും ശംഖുകൾ ദിവ്യമായ ശംഖനാഥം മുഴക്കുമ്പോൾ ഈ ധൃതരാഷ്ട്രപുത്രന്മാർ, അതായത് കൗരവരുടെ ആ നെഞ്ച് പിളർക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ പാണ്ഡവരുടെ നെഞ്ച് പിളർന്നു എന്ന് പറയുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ പാണ്ഡവരുടെ കൂടെ ആരാണ്? ഭഗവാൻ, സ്വയം ഭഗവാനുണ്ട്. അപ്പോ ഭഗവാനിൽ അഭയം തേടിയ ഒരാൾക്ക് പേടിക്കാനില്ല. ഭഗവാന്റെ ആ ഒരു രക്ഷ, എന്തായാലും പ്രൊട്ടക്ഷൻ എന്നും ഉണ്ടായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനൻ പറയാണ് കൃഷ്ണനോട് പറയാണ്. കാരണം കൃഷ്ണൻ ആരാണ്? ഭഗവാൻ ആരാണ്? അർജുനന്റെ സാരഥിയാണ്, തേരാളിയാണ്. അപ്പൊ പറയാണ് അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാൻ അവസ്ഥിതാൻ കൈമയാ സഹ യോധവ്യ.
അസ്മിൻ രണസമുദ്യമേ ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാൻ ഇന്ന് നോക്കട്ടെ. അപ്പൊ അർജുനന്റെ അച്യുത എന്നാണ് വിളിക്കുന്നത്. അച്യുത എന്ന് പറഞ്ഞ എന്താണ്? ചുതി പറ്റാത്തവൻ, വീഴ്ച പറ്റാത്തവൻ. ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. എങ്കിലും ആ ഭഗവാന്റെ ഭക്തനും ഉറ്റമിത്രവും ശിഷ്യനുമായ അർജുനന് വേണ്ടി ഭഗവാൻ ആരാകുന്നു? തേരാളിയാകുന്നു, സാരഥിയാകുന്നു. അതാണ് ഭഗവാന്റെ ആയുധം. അപ്പൊ ഭഗവാൻ ദിവ്യ പുരുഷോത്തമനായിട്ട് പോലും ആ സാരഥി ആയതുകൊണ്ട് ഭഗവാൻ യാതൊരു ചുതിയും സംഭവിക്കുന്നില്ല. അതേപോലെ ഭഗവാൻ ഭക്തന്മാർക്ക് സ്നേഹം കാണിക്കാൻ ഒരു തരത്തിലും ഭഗവാന് വീഴ്ച സംഭവിക്കില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, കൃഷ്ണനോട് പറയാണ്, എന്റെ രഥത്തെ കൊണ്ടുപോയി ആ മധ്യത്തിൽ നിർത്തൂ. കാരണം എനിക്കൊന്ന് കാണണം, ആരൊക്കെയാണ് നമ്മുടെ കൂടെ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത് എനിക്കൊന്ന് കാണട്ടെ എന്നൊക്കെ പറയാണ് അർജുനൻ. അപ്പൊ കൃഷ്ണൻ കൊണ്ടുപോയി രഥത്തെ ആ മധ്യത്തിൽ നിർത്താണ്. ഇപ്പൊ നമുക്കറിയാം, ഒരു കമ്പനിയിലെ ഒരു ബോസ് ആണെങ്കിൽ, ഒരു ബോസ് ഇപ്പൊ എന്താ പറയാ, അവരുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു സെക്യൂരിറ്റിയുടെ ഒരിക്കലും ഡ്രൈവർ ആയി പോവില്ല അല്ലെ? കാരണം എന്താ വെച്ചാൽ അവരുടെ ഡിഗ്നിറ്റി, അതായത് അവരുടെ അന്തസ്സിന് അത് കുറവാണ്. പക്ഷെ ഭഗവാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുകയില്ല. ഭഗവാൻ ഇഷ്ടമാണ്. അർജുനൻ ഓർഡർ ചെയ്യാണ് ഭഗവാനോട് അല്ലെ, ആ ഓർഡർ കൊടുക്കാണ്, അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തി, ഇങ്ങോട്ട് നിർത്തി എന്നൊക്കെ പറയുമ്പോൾ ഭഗവാൻ അത് സന്തോഷത്തോടെ ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ ഭക്തന്മാരുടെ ഭഗവാൻ എന്താ പറയാ, ഭക്തന്മാരെ അത്രയ്ക്കധികം ഭഗവാന് ഇഷ്ടമാണ്. അപ്പൊ ഭഗവാൻ ഭക്തന്മാർക്ക് വേണ്ടി എന്തും ചെയ്യും. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ചുതി പറ്റാത്തവനാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ ഇവിടെ പറയാൻ അർജുന വേപതുശ്ച ശരീരീമേ രോമഹർഷശ്ച ജായത്തെ ഗാണ്ഡീവം സംസൃതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? അർജുനൻ തന്നെ പറഞ്ഞു, എന്റെ രഥത്തെ കൊണ്ടുപോയി എന്താ പറയാ മധ്യത്തിൽ നിർത്തൂ, ഞാനൊന്ന് നോക്കട്ടെ ആരൊക്കെ വന്നിട്ടില്ലെന്ന്. പക്ഷെ അവിടെ കണ്ടു കഴിഞ്ഞപ്പോ ആകെ വിഷമിക്കാണ് ആര്? അർജുനൻ കാരണം എന്താണ്? അവിടെ ഓപ്പോസിറ്റിൽ ആരാ കാണുന്നേ? സ്വന്തം ബന്ധുമിത്രാദികളെ കാണാണ്, സഹോദരങ്ങളെ കാണാണ്, കുടുംബാംഗങ്ങളെ കാണാണ്. അപ്പൊ എല്ലാരും അച്ഛന്റെ സ്ഥാനത്തുള്ള എന്താ പറയാ പിതൃസ്ഥാനത്തുള്ളവർ, ഗുരുസ്ഥാനത്തുള്ളവർ, സഹോദരങ്ങളുടെ സ്ഥാനത്തുള്ളവർ എല്ലാവരെയും കണ്ടിട്ട് അർജുനന് ഭയങ്കരമായിട്ട് വിഷമാവാണ്. അപ്പൊ പറയാണ്, എന്റെ ശരീരം വിറയ്ക്കുകയാണോ, അപ്പൊ രോമാഞ്ചം ഉണ്ടാവുകയാണ്. എന്റെ കയ്യിൽ നിന്ന്, ഗാണ്ഡീവം എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയാ പവർഫുൾ ആയിട്ടുള്ള ഒരു ആയുധമാണ്. എങ്കിൽ പോലും അർജുനന്റെ കയ്യിൽ നിന്ന് ആ ഗാണ്ഡീവം പോലും കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു എന്നൊക്കെ അർജുൻ പറയുന്നു. നച്ച ശക്നോമി അവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവനാണ് കൃഷ്ണൻ. അപ്പൊ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുനന് സംഭവിക്കുന്ന ഓരോ ഇതാണിത്, ലക്ഷണങ്ങളാണ്. എന്താണ് അർജുനൻ ഇതൊക്കെ കണ്ടപ്പോ പറയാണ്, എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. യുദ്ധത്തിന് വന്നിരിക്കുകയാണ്, പക്ഷെ പറയാണ് എനിക്കിപ്പോ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. കാരണം എന്താന്ന് വെച്ചാൽ അപ്പോ ശത്രുഭാഗത്ത് കാണുന്നത് ആരെയാണ്? സ്വന്തം ജനങ്ങളെ, അതായത് എന്റേന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അതായത് എന്താ പറയാ മുത്തശ്ശന്റെ സ്ഥാനത്തുള്ള ഭീഷ്മാചാര്യരുണ്ട്, ഗുരുസ്ഥാനത്തുള്ള ദ്രോണാചാര്യരുണ്ട്. ഇവരൊക്കെ കണ്ടിട്ട് ആകെ ഒരു വിഷമം വരികയാണ്. ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ എന്ന് പറഞ്ഞ കേശി എന്ന അസുരനെ വധിച്ചവൻ ആര്? കൃഷ്ണൻ. ദൗർഭാഗ്യ ലക്ഷണം, നമ്മൾ ബാഡ് വുമൻ എന്ന് പറയും. അപ്പൊ അർജുനൻ പറയണേ, ഞാൻ എമ്പാടും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണല്ലോ കാണുന്നത്. അപ്പോ ഇവിടെ അർജുനൻ അതല്ല നമ്മുടെ ഈ പാഠത്തിന്റെ പേര്, അധ്യായത്തിന്റെ പേരെന്താണ്? അർജുന വിഷാദ യോഗം. അപ്പൊ എന്താണ് ഈ അർജുനൻ ഇങ്ങനെ ഒരു വിഷാദം വരാൻ കാരണം? 5 കാരണങ്ങളുണ്ട്. അർജുനന്റെ വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ എന്താണ്? ആദ്യത്തെ കാരണം മൃദുല ഹൃദയത്വം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, പിന്നെ കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. നമുക്ക് ഓരോന്നായിട്ട് ഇപ്പൊ നോക്കാം. അപ്പൊ മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ട്വേവം ച സ്വജനം കൃഷ്ണായ യുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യത്തി. അർജുനൻ പറയാണ്, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ എന്താ പറയാ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ ഇതൊക്കെ അർജുനന്റെ ലക്ഷണങ്ങളാണ്. കാരണം എല്ലാം വന്നിട്ടുള്ളത് ആരാണ്? ബന്ധുമിത്രാദികളാണ്. അപ്പൊ അവരെയൊക്കെ കണ്ടിട്ട് അർജുനന് ഓരോ ലക്ഷണങ്ങൾ കാണിക്കുകയാണ്. ഇങ്ങനെ മുഖം വരളുന്നു, ആ അവയവങ്ങളൊക്കെ തളരുന്നു അർജുനനാകെ. ഇതൊക്കെ ഒരു ദൗർഭാഗ്യ ലക്ഷണങ്ങൾ, ദൗർബല്യത്തിന്റെ ലക്ഷണങ്ങളല്ല. അർജുനൻ ഒരു നല്ല ഗുണങ്ങളുള്ള ഒരു എന്താ പറയാ എന്താ പറയാ നല്ല ഗുണങ്ങളുടെ ഒരു ഉടമസ്ഥനാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് അർജുനന്. രണ്ടാമത്തെ കാര്യം എന്തായിരുന്നു? ഭൗതിക സുഖാനുഭവങ്ങൾ. അപ്പൊ അർജുനൻ പറയണേ, നച ശ്രേയോ നു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമാണ് എനിക്ക് ഉണ്ടാകുന്നത്? അപ്പൊ പറയണേ, ഞാൻ ഇവരൊക്കെ എന്റെ ബന്ധുക്കളാണ്, ഇവരൊക്കെ ഞാൻ കൊന്നിട്ട് എനിക്ക് എന്താ കിട്ടാൻ പോകുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, എനിക്ക് ഈ വിജയം വേണ്ട. രാജ്യമാവട്ടെ, സുഖമാവട്ടെ, എനിക്കൊന്നും
വേണ്ട. ഇതാരാ പറയുന്നത്? അർജുനൻ പറയാണ്. ഇത് എന്താ പറയുന്നത്? രണ്ടാമത്തെ വിഷാദത്തിനുള്ള രണ്ടാമത്തെ കാര്യം ഭൗതിക സുഖാനുഭവം. അത് എന്ത് സുഖാണ്? എനിക്ക് ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? മൂന്നാമത് പറയാണ് പാപം. പാപമേവാശ്രയേദാസ്മൻ ഹത്വൈതാൻ ആതതായിനഃ തസ്മാനാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ ബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെ പറഞ്ഞത് ഒന്നുകൂടെ പറയാം. ഏതാണ് പാപമാണോ? നേരത്തെ പറഞ്ഞതാ? ഹരേ കൃഷ്ണ. ഓക്കെ, അക്രമികളായ. അപ്പൊ ഇപ്പൊ ഇവിടെ പറയാണ് ഏതാണ്? ഹരേ കൃഷ്ണ. ഇപ്പം പറഞ്ഞു നിർത്തിയത് വിട്ട് നെറ്റിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും, കേൾക്കാൻ വയ്യായിരുന്നു. അതെയോ? ഇത് ഓക്കെ. ഭൗതിക സുഖാനുഭവങ്ങളാണോ? അവിടെയാണോ? ഹരേ കൃഷ്ണ. അപ്പൊ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എനിക്ക് എന്താണ് ലാഭം, എനിക്ക് എന്താണ് ഗുണം എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ, എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യം ആവശ്യമില്ല, എനിക്ക് ഒന്നും വേണ്ട എന്ന് അർജുനൻ പറയാണ്. മൂന്നാമത്തെ കാര്യം പാപം. അപ്പൊ ഇവിടെ പറയാണ് അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അപ്പൊ പറയണേ ഇവര് ധൃതരാഷ്ട്രപുത്രന്മാരാണ്, ഇവരെ ഞങ്ങൾ എന്താ പറയാ നമുക്ക് ഹിംസിക്കാനോ നമുക്ക് ഉപദ്രവിക്കാനോ പറ്റില്ല, അത് പാപമാണ്. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഇവരൊക്കെ ബന്ധുക്കളാണല്ലോ. അപ്പൊ ഇവരെ കൊന്നിട്ട് എനിക്ക് എന്ത് നേട്ടമാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ ഇതൊക്കെ പാപമായി കണക്കാക്കാണ്. ആര്? അർജുനൻ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യൂ, ദയവായി മ്യൂട്ട് ചെയ്യൂ, ഡിസ്റ്റർബ് ആവുന്നുണ്ട് ക്ലാസ്സിൽ. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. ആരൊക്കെയാണ്? ഇപ്പൊ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ, ഇപ്പൊ നേരത്തെ അർജുനൻ പറഞ്ഞു ഇവരൊക്കെ അക്രമികളാണ്, ഇവരെ കൊന്നിട്ട് എനിക്ക് പാപമാണ് എനിക്ക് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അക്രമികളെ കൊല്ലാൻ വൈദിക പ്രമാണം അനുസരിച്ച് പറ്റും. അതെന്താണ്? അത് പാപമല്ല എന്ന് വൈദിക പ്രമാണങ്ങൾ പറയുന്നു. ആരൊക്കെയാണ് അക്രമികള്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പൊ ഇതൊക്കെ കാര്യങ്ങളും ഈ എന്താ പറയാ കൗരവന്മാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ അക്രമികളാണ്, അവരെ കൊന്നാലും പാപമില്ല എന്നാണിത് വൈദിക പ്രമാണം അനുസരിച്ച്. അവരെ കൊന്നാലും പാപമില്ല. കാരണം അർജുനൻ പറഞ്ഞു അവരെ കൊന്നാൽ എനിക്ക് പാപമാണ് ഫലം എന്ന്. പക്ഷെ അല്ല, വൈദിക പ്രമാണം അനുസരിച്ച് അവരെ കൊന്നാൽ പാപമില്ല. കാരണം ഈ 6 കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ കുടുംബ പാരമ്പര്യം, നാലാമത്തെ റീസൺ. വിഷാദത്തിലുള്ള നാലാമത്തെ കാരണം എന്താണ്? കുടുംബ പാരമ്പര്യം. അപ്പൊ അവിടെ പറയണേ അധർമാഭിവത് കൃഷ്ണ പ്രദ്യുഷന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായത്തെ വർണ്ണ സങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വാഷ്ണി കുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. എന്താ സംഭവിക്കാന്ന് വെച്ചാൽ യുദ്ധത്തിൽ ആരാണ് പോകുന്നത്? യുദ്ധത്തിലെല്ലാം വീട്ടിലെ പുരുഷന്മാർ പോകും അല്ലെ? എല്ലാ പുരുഷന്മാരും യുദ്ധത്തിൽ ചെല്ലുമ്പോൾ അവര് മരിക്കപ്പെട്ടാൽ എന്താ സംഭവിക്കുക? വീട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയും നോക്കാൻ ആരുണ്ടാവില്ല, അവരെ സംരക്ഷിക്കാൻ ആരുണ്ടാവില്ല. അപ്പൊ അവർ ഒറ്റപ്പെട്ടു പോകും, അവർക്ക് സംരക്ഷണം കിട്ടുകയില്ല. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ആ സ്ത്രീ അപ്പൊ എന്താവും? സ്ത്രീക്ക് ഇപ്പൊ ചോദിക്കാനും പറയാനും വീട്ടിൽ ആരും ഇല്ലെങ്കിൽ അവര് തന്നിഷ്ടം പോലെ ജീവിക്കും. ആ തന്നിഷ്ടം പോലെ ജീവിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവര് ദുഷിച്ചു പോകും, അവരുടെ സ്വഭാവം ദുഷിച്ചു പോകും. അപ്പൊ എന്താ സംഭവിക്കുക? അവിടെ വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അതാണ് പറയാ വർണ്ണ സങ്കര, വേണ്ടാത്ത കുട്ടികൾ ജനിക്കുകയാണ് അവിടെ. അപ്പോ ഇതൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട് ഒരു സ്ത്രീക്ക് ആദ്യം പിതാവിന്റെ, പിന്നീട് ഭർത്താവിന്റെ, പിന്നീട് മകന്റെ ആ സംരക്ഷണം ഉണ്ടായിരിക്കണം. അപ്പൊ അതൊക്കെ കാരണം പറഞ്ഞിട്ടാണ് അർജുനൻ ഇവിടെ പറയുന്നത്. യുദ്ധത്തിൽ ഇവരൊക്കെ കൊല്ലപ്പെട്ടാല് സ്ത്രീകളെല്ലാം ഒറ്റപ്പെടും, അവർക്ക് സംരക്ഷണം ഉണ്ടാവില്ല. അപ്പൊ അവരുടെ വീട്ടിൽ എന്താ പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. വീട്ടിലെ വേണ്ടുന്ന ശ്രാദ്ധ കർമ്മങ്ങൾ ചെയ്യാനാവട്ടെ, അല്ലെങ്കിൽ ഒരു ഉദകക്രിയകളൊക്കെ ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ, ചെയ്യാനോ ഒന്നും ചെയ്യിപ്പിക്കാൻ ഒരാളില്ലാണ്ട് ആയി പോകുമെന്ന് അർജുനൻ പറയാണ്. അപ്പൊ അവിടെ വേണ്ടാത്ത സന്തതികൾ ജനിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. അവസാനത്തെ തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. അപ്പൊ അർജുനന് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അർജുനന് ഞാൻ യുദ്ധം ചെയ്യണോ യുദ്ധം ചെയ്യാൻ പാടില്ലേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ ഇരിക്കുന്നത്. അപ്പൊ പറയാണ് നൈച ദ്വിദ്മ കതരന്നോ ഗരിയോ യദ്വാ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാ ന ജിജീവിഷാമ സ്ഥേവസിതാഹ പ്രമുഖേദാർത്തരാഷ്ട്രാഹ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അർജുനൻ പറയാണ് ഞാൻ അവരെ ജയിക്കണോ യുദ്ധം ചെയ്തിട്ട്, അതോ ഇനിയിപ്പോ അവരാൽ ഞാൻ തോൽക്കപ്പെടണോ, അതും എനിക്കറിയുന്നില്ല എന്ന് അർജുനൻ പറയാണ്. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് ഞാൻ എന്താ പറയാ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം?
ഇപ്പൊ ഈ ധൃതരാഷ്ട്രപുത്രന്മാരെയൊക്കെ കൊന്നിട്ട് ആരെ കാണിക്കാനാണ് അല്ലെ? എനിക്ക് ഈ രാജ്യം കിട്ടും, എല്ലാം കിട്ടും, പക്ഷെ എന്ത് സുഖം അതില്? ഞാൻ ആരെ കാണിക്കാനാണ് ഇതൊക്കെ? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഇതൊക്കെ അർജുനന്റെ തോന്നലല്ലേ? പക്ഷെ ആ കൗരവന്മാർക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. കൗരവന്മാർ യുദ്ധം ചെയ്യാൻ ഒരുങ്ങി വന്നിരിക്കുകയാണ് അവിടെ. പക്ഷെ ഇത് അർജുനൻ എന്താന്ന് വെച്ചാൽ നല്ലൊരു സ്വഭാവത്തിന്റെ ഉടമയായതുകൊണ്ട് അർജുനൻ ഈ രീതിയിലൊക്കെ തോന്നിക്കുകയാണ്. പാവം, എല്ലാം എന്റെ ആൾക്കാരല്ലേ, അവരെങ്ങനെ ഞാൻ കൊല്ലും? എന്റെ സഹോദരങ്ങളല്ലേ, എങ്ങനെ കൊല്ലും? പക്ഷെ അവര് ചിന്തിക്കുന്നില്ല. അപ്പൊ ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാം ആയി, അർജുനൻ യുദ്ധത്തിലെത്തി, ശംഖനാദങ്ങളൊക്കെ മുഴക്കി കഴിഞ്ഞു. ആ യുദ്ധത്തിൽ എന്താ പറയാ, മധ്യത്തിൽ രഥം കൊടുന്ന് നിർത്തി. ഇപ്പൊ ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അർജുനൻ പറയും, ഞാൻ എന്തിനാ യുദ്ധം ചെയ്യുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവരെ കൊന്ന് എന്താ കിട്ടാൻ പോകുന്നത് എനിക്ക് എന്നൊക്കെ ചോദിക്കാം. ഇപ്പൊ നമ്മൾ ഒരു കുട്ടി എക്സാമിന് എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് അവസാനം പറയാണ്, എക്സാം ഹാളിൽ എത്തിയിട്ട് പറയണ എനിക്ക് എക്സാം എഴുതണ്ടാന്ന്. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ അർജുനൻ ചെയ്യുന്നത്. എല്ലാം ആയി യുദ്ധക്കളത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് പറയണ എനിക്ക് യുദ്ധം ചെയ്യണ്ട എന്ന്. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങൾ. അതായത് ഇവിടെ ആദ്യത്തെ ചിത്രത്തിൽ ആരാണ്? അത് ധൃതരാഷ്ട്രൻ, മധ്യത്തിലുള്ളത് അർജുനൻ, ഇവിടെ പിന്നെ ആരുള്ളത്? ദുര്യോധനൻ. അപ്പൊ 3 പേരും ഒരേ സാഹചര്യമാണ്, യുദ്ധ സാഹചര്യം. 3 പേരുടെയും ആ പ്രതികരണങ്ങളാണ് വ്യത്യാസമായിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് എന്താണ് ധൃതരാഷ്ട്രൻ എന്താ വേണ്ടത്? ധൃതരാഷ്ട്രൻ എങ്ങനെയെങ്കിലും യുദ്ധം ചെയ്താൽ മതി. അതായത് എന്റെ മക്കൾക്ക് എന്ത് സംഭവിക്കും, അവിടെ എന്റെ മക്കൾക്ക് എന്താ സംഭവിക്കുക, അവര് തോൽക്കോ, അവര് ജയിക്കോ, അവർക്ക് എന്താ കിട്ടുക, എന്റെ മക്കള്, എന്റെ എന്നുള്ള സ്വാർത്ഥ മനോഭാവം. പിന്നെ ദുര്യോധനാണെങ്കിലോ, ദുര്യോധന എങ്ങനെയെങ്കിലും ഞാൻ യുദ്ധത്തിൽ ജയിക്കണം, എന്നിട്ട് എനിക്ക് ആ രാജ്യഭരണം കൈവരിക്കണം. ഇതാണ് ദുര്യോധനന്റെ മാനസികാവസ്ഥ. പക്ഷേ മധ്യത്തിൽ നിൽപ്പാരാണ് അർജുനൻ. അങ്ങനെയല്ല. അർജുനൻ കാണാണ്, ഇവരൊക്കെ എന്റെ ആൾക്കാരല്ലേ, ഇവരൊക്കെ എന്റെ ബന്ധുക്കളല്ലേ, എന്റെ ആൾക്കാരല്ലേ, മിത്രങ്ങളല്ലേ, ഇവരൊക്കെ ഞാൻ കൊന്നിട്ട് എന്ത് കിട്ടാനാ എനിക്ക്, ഞാൻ എങ്ങനെ അവരെയൊക്കെ കൊല്ലുക? ആ ഒരു ദൗർബല്യമല്ല, പക്ഷെ ആ ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ് ആര്? അർജുനൻ. അതപ്പോ 3 രീതിയിലുള്ള ചിന്തയാണ്. അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതോ ഭയം യദ് രാജ്യസുഖാലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, എന്തൊരു മഹാപാപമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്? വെറും ഒരു രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ സ്വജനങ്ങളെ, എന്റെ സ്വന്തം ആൾക്കാരെയാണോ ഞാൻ കൊല്ലാൻ പോകുന്നതെന്ന് അർജുനൻ ചോദിക്കുകയാണ്. യദീമാം പ്രതീകാരാമശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രണേ ഹന്യു സ്മന്മേക്ഷം ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിലും ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ വേണമെങ്കിൽ അവരെ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, അവരെ കൊല്ലുന്നതിലും ഭേദം എന്താണ്, ഞാൻ നിരായുധനായിട്ട് നിൽക്കാം, എന്നിട്ട് അവരെന്നെ കൊന്നോട്ടെ, അതാണ് നല്ലത് എന്ന് അർജുനൻ പറയാണ്. അപ്പൊ ലാസ്റ്റിൽ സഞ്ജയൻ പറയാണ്, ഇതൊക്കെ ആരാണ് കാണുന്നത്? ഇത് കൊട്ടാരത്തിൽ, അതായത് ഹസ്തിനാപുരത്തിൽ ഇരുന്നു കൊണ്ട്, ധൃതരാഷ്ട്രന്റെ അടുത്ത് ഇരുന്നു കൊണ്ട് സഞ്ജയൻ മന്ത്രി കാണുകയാണ് ഇതൊക്കെ, യുദ്ധക്കളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അത് ആ ദിവ്യ നേത്രങ്ങൾ ഉണ്ടല്ലോ, അത് മൂലം കാണാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ലൈവ് റിലേ എന്ന് പറയില്ലേ നമ്മൾ, ആ ലൈവ് റിലേ കൊടുക്കുകയാണ്. ആർക്ക്? ധൃതരാഷ്ട്രൻക്ക് കൊടുക്കുകയാണ്, എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ എന്താ സംഭവിക്കണം. അപ്പൊ പറയാണ്, സഞ്ജയൻ പറയാണ്, ഏവ മുക്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത്ത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഹ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പോ അർജുനൻ ഈ കാരണങ്ങളൊക്കെ കൊടുത്തു, അർജുനന്റെ വിഷാദത്തിനുള്ള 5 കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്തൊരു സുഖം കിട്ടും, എനിക്ക് കുടുംബ പാരമ്പര്യം നഷ്ടപ്പെടും, പാപമാണ്, ഈ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവസാനം അർജുനൻ എന്ത് ചെയ്തു? വില്ലും ശരങ്ങളൊക്കെ താഴെയിട്ട് ആ രഥത്തിൽ ഒരു ഇരിപ്പായി. അതാണ് ഈ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ് ധൃതരാഷ്ട്രർക്ക്. പിന്നെ ഇവിടെ 9 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഈ 9 കാര്യങ്ങൾ? ഈ 9 കാര്യങ്ങൾ പാണ്ഡവർക്ക് ജയം കിട്ടാനുള്ള ലക്ഷണങ്ങളാണ്. അവർക്ക് പാണ്ഡവർ എങ്ങനെ ജയിക്കാൻ പറ്റി എന്നുള്ളതിന്റെ ആ തെളിവുകളാണ് ഈ 9 കാര്യങ്ങൾ. എന്തൊക്കെയാണ്? ധർമ്മക്ഷേത്രം. അപ്പൊ ധർമ്മക്ഷേത്രം നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് കുരുക്ഷേത്രത്തിന് മറ്റൊരു പേരെന്താണ്? ധർമ്മക്ഷേത്രം. കാര്യം എന്താണ്? ധർമ്മക്ഷേത്രത്തില് എന്താ പറയാ, ദേവന്മാർക്ക് പോലും ആരാധനാ സ്ഥലമാണ് ധർമ്മക്ഷേത്രം. അവിടെ ധർമ്മത്തിന് മാത്രമേ ജയമുണ്ടാകുള്ളൂ. പിന്നെ അത് ഒരുപാട് എന്താ പറയാ, വൈദിക പ്രക്രിയകൾ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പാണ്ഡവർ എപ്പോഴും ധർമ്മത്തിന്റെ സൈഡിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കല്ലേ ജയമുണ്ടാകുക, കാരണം അത് ധർമ്മക്ഷേത്രമാണ്. പിന്നെ ദിവ്യമായ രഥം. അപ്പൊ അർജുനന്റെ രഥം ദിവ്യമായ രഥമാണ്. കാരണം എന്താണെന്ന് വെച്ചാല് അത് അഗ്നിദേവൻ കൊടുത്ത രഥമാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 ലോകത്തെയും കീഴടക്കാനുള്ള ഒരു പവർ ആ രഥത്തിനുണ്ട്. പിന്നെ കപിധ്വജ. അപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം അല്ലെ, ഇതെന്താ കപിധ്വജ എന്ന് പറഞ്ഞ ഈ ഫ്ലാഗിൽ എന്താ കാണാൻ കഴിയുന്നുണ്ട്? എന്തെങ്കിലും ആർക്കെങ്കിലും?
എന്താ കാണാൻ കഴിയും? ആ ഹനുമാൻ കാണാൻ കഴിയുന്നുണ്ട് അല്ലെ. അപ്പോ ആ ഫ്ലാഗ്, അതായത് പതാകത്തിൽ എന്താണ്? ആ പതാകത്തിൽ ഹനുമാൻ സ്വാമി ഉണ്ട്. അപ്പൊ ഹനുമാൻ സ്വാമി, നമുക്കറിയാം രാമരാവണ യുദ്ധത്തിലും ഹനുമാൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഭഗവാന് വിജയം നേടി അല്ലെ. അതേപോലെ ഇപ്പോ കൃഷ്ണൻ എന്താ പറയാ, കൃഷ്ണന്റെ കൂടെ എന്താ പറയാ ആ രഥത്തില് ആ പതാകയില് ഹനുമാൻ സ്വാമി ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ എന്താ പറയാ പാണ്ഡവർക്ക് ജയമാണ്. അതാണ് കപിധ്വജ. ആ ശംഖനാദം, അപ്പോ നമുക്കറിയാം പാഞ്ചജന്യം കൃഷ്ണന്റെ ശംഖിന്റെ പേര്, ദേവദത്തം അർജുനന്റെ. അപ്പൊ ഇത്രയും ദിവ്യമായ ശംഖുനാദമാണ് അവർ മുഴക്കിയത്. അപ്പൊ അത്രയും ദിവ്യമായ എന്താ പറയാ നാദമുള്ളപ്പോ തീർച്ചയായിട്ടും ആർക്കാണ് ജയം? അത് പാണ്ഡവർക്കാണ് ജയം. ഗാണ്ഡീവം എന്താണ്? അർജുനന്റെ വില്ലിന്റെ പേരാണ്. അപ്പൊ ഇത് കൊടുത്തത് ആരാണ്? വരുണദേവനാണ് ഗാണ്ഡീവം അർജുനന് സമ്മാനിച്ചത്. അഗ്നിദേവൻ പറഞ്ഞിട്ട് കൊടുത്തതാണ് ഈ ഗാണ്ഡീവം. അതും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ആയുധമാണ്. പിന്നെ ത്യക്ത ജീവിത എന്ന് പറഞ്ഞാല് ഈ ദുര്യോധനൻ എന്ത് ചെയ്തു? ആ സൈന്യം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ സൈന്യത്തിന്റെ അടുത്തേക്ക് പോയിട്ട് പറയാണ്, എനിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതത്തെ ബലിയർപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു. അത് ഒരു അവശകുനം പോലെ അവർക്ക് സംഭവിച്ചു. പക്ഷെ അത് എന്താ പറയാ, അത് ഒരു നല്ല രീതിയിൽ എന്താ പറയാ അർജുനന് ഉപകാരപ്പെട്ടു അങ്ങനെ പറഞ്ഞത്. അപ്പൊ അത് നമ്മൾ പറയില്ലേ, ചിലത് പറയുമ്പോൾ അതുപോലെ ആയി. അപ്പോ ദുര്യോധനൻ പറയാണ്, ഇവരൊക്കെ ബലിയർപ്പിക്കാൻ, സ്വന്തം ജീവിത ബലിയർപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ് എന്റെ സൈഡിൽ എല്ലാവരും. അതേപോലെ സംഭവിക്കുകയും ചെയ്തു. പിന്നെ മോക്ഷദ ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താണ്? മാധവ തിഥി. മാധവ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ. അപ്പൊ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം എന്താണ്? ഏകാദശി. അപ്പൊ അന്ന് മോക്ഷദ ഏകാദശി ആയിരുന്നു. അതും കൂടി അവർക്ക് ഒരു ജയത്തിന്റെ കാരണമായി. പിന്നെ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രിയപ്പെട്ടവളാണ്. അപ്പോൾ ആ ഭഗവാൻ എവിടെയാണോ, ശ്രീകൃഷ്ണൻ എവിടെയാണോ അവിടെ ഭാഗ്യലക്ഷ്മി ഉണ്ടായിരിക്കും. അതായത് ലക്ഷ്മി ഉണ്ടായിരിക്കും, ലക്ഷ്മി ദേവി. അപ്പൊ ലക്ഷ്മി ദേവി എവിടെയുണ്ടോ അവിടെ വിജയം തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ എല്ലാറ്റിലും ഉപരി എന്താണ്? ഋഷി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയങ്ങൾ. കേശ എന്ന് പറഞ്ഞാൽ നാഥൻ. അപ്പൊ ഋഷികേശ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ആരാണത്? ഭഗവാൻ തന്നെ, സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ എല്ലാത്തിലും ഉപരി അവിടെ അവരുടെ കൂടെ ആരുണ്ട്? ശ്രീകൃഷ്ണൻ. അപ്പൊ ധർമ്മം എവിടെയാണോ അവിടെ ഭഗവാൻ ഉണ്ടായിരിക്കും, ഭഗവാൻ എവിടെയാണോ അവിടെ ജയം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീത നമുക്ക് നൽകുന്ന വിദ്യ എന്താണ്? നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടാണ് ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപ്യതമാക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഇന്ദ്രിയങ്ങളും അത് സേവനത്തിൽ മുഴുകും. അപ്പൊ ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവൃത്തികൾ ഒന്നു തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെ മനസ്സും ബുദ്ധിയും നമുക്ക് ഭഗവത് സ്മരണയിൽ നിർത്താം എന്ന് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയും കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, ശരീരം കൊണ്ടല്ല. അപ്പൊ നമ്മുടെ ആ മനസ്സും ബുദ്ധിയും അതാണ് ഏറ്റവും ആവശ്യം. അതിന് എങ്ങനെ നമ്മൾ ഭഗവത് സ്മരണയിൽ വ്യാഭ്യതമാക്കണം. അങ്ങനെ ആക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയം തന്നെ ഉണ്ടാവുകയുള്ളൂ. കാരണം നമ്മുടെ ബുദ്ധി മനസ്സും ശരിയല്ലെങ്കിൽ നമ്മുടെ ജീവിതം നശിച്ചുപോകും. അപ്പൊ അത് ആ ബുദ്ധി മനസ്സിനെ നമ്മൾ ശരിയായ വഴിക്ക് വെക്കണമെങ്കിൽ നമുക്ക് ഭഗവത്ഗീത വളരെയധികം സഹായിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഗീതാമാത്മ്യം, ഇതൊരു സ്റ്റോറിയാണ്. അതായത് പത്മപുരാണം എന്നുള്ള പുരാണത്തിൽ വരുന്ന ഒരു സ്റ്റോറി. അതായത് ഈ ചിത്രത്തിൽ കാണുന്ന ഒരു ബ്രാഹ്മണൻ, ആ സുശർമ്മ എന്ന ഒരു ബ്രാഹ്മണനാണ്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മജാനാതി ഇതി ബ്രാഹ്മണ. അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞ ഭഗവാനെ മനസ്സിലാക്കിയവനാണ് ബ്രാഹ്മണൻ. അങ്ങനെയാണ് ലക്ഷണങ്ങൾ വേണ്ടത്. പക്ഷെ ഇദ്ദേഹം നേരെ തിരിച്ചായിരുന്നു. അതായത് ഇദ്ദേഹത്തിന് യാതൊരു വൈദിക വേദജ്ഞാനവും ഇല്ല, ഒരു എന്താ പറയാ യജ്ഞങ്ങളും ചെയ്യുന്നില്ല, നാമം ജപിക്കുന്നില്ല, മറ്റുള്ളവർക്ക് വേദ പഠനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കില്ല, ഒന്നുമില്ല. ആ ഒരു ബ്രാഹ്മണന്റെ ഒരു വേണ്ടുന്ന ഒരു ക്വാളിറ്റീസും ഉണ്ടായിരുന്നില്ല. പക്ഷെ നേരെ തിരിച്ചായിരുന്നു. അതായത് ഒരു ഇല വിറ്റ് എന്താ പറയാ ജീവിതം നടത്തിയിരുന്ന ഒരാളാണ്. അപ്പൊ ഇല വിറ്റ് കിട്ടുന്ന കാശിലൊക്കെ മദ്യപിച്ച് നടക്കും. എന്നിട്ട് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് മറ്റുള്ളവർ സങ്കടപ്പെടുമ്പോൾ അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ വളരെ ദുഷ്കർമ്മം ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ബ്രാഹ്മണനായിട്ട് പോലും. അപ്പോ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം ഒരു പാമ്പ് കടി ഏറ്റിട്ട് മരിച്ചിട്ട് യമന്റെ അടുത്ത് പോകുമ്പോൾ അവിടെ നരകത്തിൽ ശിക്ഷകളെല്ലാം അനുഭവിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ജന്മം എടുക്കാണ് കാളയായിട്ട്. അപ്പൊ കാളയായിട്ട് ജന്മം എടുക്കുമ്പോൾ ആ കാളയുടെ ഉടമസ്ഥൻ എന്താ ചെയ്യുന്നത്? ഈ കാളയെ കൊണ്ട് ഒരുപാട് ഭാരം ചുമക്കുന്ന പണി കൊടുക്കുകയാണ് ഈ കാളയ്ക്ക്. അവസാനം ഈ കാള ഭാരം ചുമക്കുന്ന പണി ചെയ്ത് വയ്യാണ്ടായി അവസാനം ഒരു ദിവസം തളർന്ന് വീഴുകയാണ്. ആ തളർന്ന് വീഴുന്ന സമയത്ത് അവിടെ എല്ലാവരും ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഓടിയെത്തിയിട്ട് അവർക്ക് വളരെയധികം സഹതാപം തോന്നാണ് ഈ കാളയോട്. അപ്പൊ എന്നിട്ട് പറയാണ് അവരൊക്കെ, അയ്യോ പാവം, ഇത് എന്താ പറയാ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറച്ച് പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് അവർ പറയാണ്.
പക്ഷെ അതിൽ ആ കൂട്ടത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ആരാണ്? ഒരു വേശ്യാസ്ത്രീ ആയിരുന്നു. അപ്പൊ ആ വേശ്യാസ്ത്രീ പോലും ഇതേ വാക്ക് പറയാണ്. അതായത് ഞാൻ എന്തെങ്കിലും ഒരു പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് ആ സ്ത്രീ പറയാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ആ കാള വീണ്ടും എന്താണ്? വീണ്ടും പോവാണ്. അപ്പൊ വീണ്ടും യമൻ എന്താ പറയണേ? നിന്റെ എല്ലാ പാപകർമ്മങ്ങളും നീങ്ങി. കാരണം എന്താന്ന് വെച്ചാല് നിനക്കൊരു ആ ഒരു വേശ്യാസ്ത്രീയുടെ അനുഗ്രഹം, വേശ്യാസ്ത്രീയുടെ പുണ്യഫലം നിനക്ക് കിട്ടി. കാരണം ആ സ്ത്രീ പറഞ്ഞില്ലേ, എന്റെ പുണ്യങ്ങൾ എന്തുണ്ടോ അതെല്ലാം ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന്. അതുകൊണ്ട് എന്ത് പറ്റി? ഈ കാള വീണ്ടും എന്തായിട്ട്? വീണ്ടും ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കുകയാണ്. അപ്പൊ മൂന്നാമത്തെ ജന്മം എന്താണ്? വീണ്ടും ബ്രാഹ്മണനായിട്ട് ജനിക്കുകയാണ്. കാരണം പാപങ്ങളെല്ലാം നീങ്ങി. അപ്പോ പാപങ്ങളെല്ലാം നീങ്ങി ബ്രാഹ്മണനായി ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ പഴയ ജന്മത്തിന്റെ ഓർമ്മ കിട്ടാണ്. ആ പഴയ ജന്മത്തിന്റെ ഓർമ്മ കിട്ടിയപ്പോൾ ഇദ്ദേഹത്തിന് ഒരു സംശയം വരാണ്. എല്ലാ സ്ത്രീകളും പറഞ്ഞു ആ പുണ്യം കിട്ടിക്കോട്ടെ, അതൊക്കെ മനസ്സിലാവും. പക്ഷെ ഒരു വേശ്യാസ്ത്രീയുടെ എന്താണ് പുണ്യം? അത് മനസ്സിലായില്ല. അപ്പൊ ആ വേശ്യാസ്ത്രീയുടെ പുണ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ വേശ്യാസ്ത്രീയെ അന്വേഷിച്ചു നടന്നു. അവസാനം ആ സ്ത്രീയുടെ വീട്ടിലെത്തി ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്? നിങ്ങളുടെ ആ പുണ്യം എന്താ? എനിക്ക് മനസ്സിലായില്ല എന്ന്. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, പക്ഷെ എന്റെ വീട്ടിലൊരു തത്ത ഉണ്ട്. ആ തത്ത എന്നും എന്താ ചെയ്യുന്നേ? എന്നും എന്തൊക്കെയോ ഉരുവിട്ടുകൊണ്ടിരിക്കും. അപ്പൊ ആ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇങ്ങനെ എന്നും നിത്യേന കേട്ട് എന്റെ മനസ്സിന് ഒരു പരിശുദ്ധി വരികയാണ്, എന്റെ മനം മാറുകയാണ് ചെയ്യുന്നത് എന്ന് ആ സ്ത്രീ പറഞ്ഞു. വെറും കേട്ടുകൊണ്ട് മാത്രം. അപ്പോ ഈ സ്ത്രീ പറയാണ് ഇങ്ങനെ. അപ്പൊ ഈ തത്തകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ എന്ത് കേൾക്കുമോ അത് ഉരുവിട്ടുകൊണ്ട് തന്നെ ഇരിക്കും, അല്ലെ? അപ്പൊ അതേപോലെ ഈ സ്ത്രീ പറയാണ്, ഈ തത്ത എന്റെ കയ്യിൽ കിട്ടിയത് എങ്ങനെയാ? ഈ തത്ത എന്താ? അപ്പൊ തത്തയോട് ചോദിക്കാൻ പറയും. എന്നിട്ട് ഈ ബ്രാഹ്മണൻ തത്തയോട് ചെന്ന് ചോദിക്കും. അപ്പൊ ആ തത്ത പറയാണ്, ഞാനൊരു ഗുരുകുലത്തിലായിരുന്നു. അതായത് ഗുരുകുലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവിടെ എന്താ പറയുക, വൈദിക വിദ്യാഭ്യാസം നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ഈ ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിന്റെ ശ്ലോകങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അവിടെ. അത് ഈ തത്ത അവിടെ എന്നും നിൽക്കുമ്പോൾ, സ്ഥിരമായി നിൽക്കുമ്പോൾ ഈ ശ്ലോകങ്ങൾ കേട്ട് തത്ത മനപ്പാടാക്കി. ഏത്? ഈ ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിന്റെ ശ്ലോകങ്ങളെല്ലാം. അങ്ങനെ ആ തത്തേനെ ഒരു ദിവസം കള്ളൻ കട്ടുകൊണ്ടുപോവാണ്. എന്നിട്ട് ഈ സ്ത്രീക്ക് വിൽക്കുകയാണ് ചെയ്തത്, ഈ വേശ്യാസ്ത്രീക്ക്. അപ്പൊ എന്താ സംഭവിക്കുക? ഈ സ്ത്രീക്ക് കിട്ടുമ്പോൾ ഈ സ്ത്രീ എന്നും കേൾക്കുന്നത് ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിലെ ശ്ലോകങ്ങളാണ്. അത് കേട്ട് ഈ സ്ത്രീയിലെ ഒരു ശ്രവണ മഹിമ, അതായത് നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭഗവത്ഗീതയുടെ ശ്ലോകം കേട്ടാൽ പോലും അത്രയും പുണ്യമുണ്ട്. അങ്ങനെ ഈ സ്ത്രീക്ക് ഒരു മനം മാറ്റം വരികയാണ്. അപ്പൊ ആ സ്ത്രീ കേട്ടുകൊണ്ട് മാത്രം അത്രയും പുണ്യം ആർജിച്ചു. അതാണ് ഈ സ്ത്രീയുടെ പുണ്യം ഈ ബ്രാഹ്മണന് കിട്ടിയത്. അപ്പൊ ഈ ബ്രാഹ്മണന് വളരെയധികം മനസ്സ് മാറുകയാണ്, മാനസാന്തരപ്പെടുകയാണ്. എന്നിട്ട് ഈ ബ്രാഹ്മണന് എന്താ പറയാ, ബോധം തിരിച്ചു കിട്ടുകയാണ്. അതായത് എത്രയോ ഒരു നല്ല ബ്രാഹ്മണ ജന്മം കിട്ടി ഞാൻ പാഴാക്കി കളഞ്ഞല്ലോ എന്നും പറഞ്ഞ് അദ്ദേഹത്തിന് ഇപ്പോ എന്താ പറയാ, എല്ലാം ആ ഒരു ബോധം ശരിക്കും കിട്ടിയ ശേഷം അദ്ദേഹം നല്ല വഴിക്ക് സഞ്ചരിച്ച് ഈ ഭഗവത്ഗീതയുടെ അധ്യയനം എല്ലാം ചെയ്ത് അദ്ദേഹം വീണ്ടും എന്താ പറയാ, നല്ല സ്വഭാവക്കാരനായി മാറി, തികഞ്ഞ ഒരു ബ്രാഹ്മണനായി മാറി വൈകുണ്ഠത്തിലേക്ക് പോകുന്ന ഒരു കഥയാണ്. അപ്പൊ ഗീതാ മഹാത്മ്യം, അതായത് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അങ്ങനെ എന്താണ്, ഗീത ശ്രദ്ധയോടെ പഠിച്ചാൽ അങ്ങനെ ഒരു പുണ്യം ഉണ്ട് എന്ന് കാണിക്കുകയാണ്. അപ്പൊ ഇവിടെ ആദ്യത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം അല്ലെ. ഇന്നലെ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻസ് ഇട്ടിരുന്നു, അപ്പൊ നിങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാട്ടോ, ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ പറയാം. ആദ്യത്തെ ചോദ്യം, ധൃതരാഷ്ട്രരുടെ മന്ത്രിയുടെ പേരെന്താണ്? സഞ്ജയൻ. ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ 5 കാരണങ്ങൾ ഏതെല്ലായിരുന്നു? തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. തീരുമാനമെടുക്കാൻ. അതെ. 6 തരം അക്രമികൾ ആരെല്ലാണ്? 6 തരം അക്രമികൾ ആരെല്ലാണ്? കൊടുക്കുന്നവൻ, ആയുധം കൊണ്ട് ആക്രമിക്കുന്ന, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, പിന്നെ ആയുധം കൊണ്ട് ആക്രമിക്കുന്നവൻ, മാരകായുധങ്ങൾ കയ്യിൽ വെക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നു. സ്ത്രീയെ പ്രാപിക്കുന്നു. ഭഗവത്ഗീതയിലെ ആകെ എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകം. ഭഗവത്ഗീതയിലെ 7 മുതൽ 12 വരെയുള്ള അധ്യായം എന്താണ് പറയുന്നത്? ഏത് യോഗത്തിലാണ് വരുന്നത്? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതെല്ലാണ്?
ഈശ്വരൻ ജീവാത്മാവ് ഈശ്വരൻ ജീവാത്മാവ് ഭൗതിക പ്രകൃതി കാലം കർമ്മ ഈശ്വരൻ ജീവാത്മാവ് ഭൗതിക പ്രകൃതി കാലം പിന്നെ കർമ്മം കർമ്മം. ഭൗതിക പ്രകൃതി കാലം പിന്നെ ഒന്നുകൂടെ ഉണ്ട് ഈശ്വരൻ കർമ്മം. ഈശ്വരൻ ജീവാത്മാവ് ജീവാത്മാവ് ഭൗതിക പ്രകൃതി കാലം കർമ്മം. കർമ്മം. എല്ലാം കർമ്മം. ഓക്കെ. അപ്പൊ എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഒന്നുമില്ല പൊങ്ങ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ ആ എന്തൊക്കെയാ